ബൈബിൾ പ്രവചനങ്ങൾ ശാസ്ത്രീയ വെളിച്ചത്തിലും രാഷ്ട്രീയ വെളിച്ചത്തിലും നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യങ്ങളായി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് കഴിഞ്ഞയാഴ്ച ചിന്തിച്ചു വെച്ചതിൻ്റെ തുടർമാനമായിട്ടുള്ള ഭാഗമാണ്. കഴിഞ്ഞയാഴ്ച വ്യക്തമായി നമുക്ക് കേൾക്കുവാൻ കഴിയാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ബൈബിൾ പ്രവചനത്തിൻ്റെ അകത്തുള്ള ചില സത്യങ്ങളെ ശാസ്ത്രീയമായ വെളിച്ചത്തിൽ നമുക്ക് പഠിക്കാൻ കിട്ടുന്ന ഈ അവസരം നമ്മൾ പാഴാക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യമാണ്, ബൈബിളിൽ എഴുതിയ കാര്യങ്ങളെല്ലാം സത്യമാണോ? അങ്ങനെയാണെങ്കിൽ അതിനുള്ള തെളിവ് എവിടെ? അതിനെവിടെയാണ് ചരിത്രത്തിൽ തെളിവുകളുള്ളത്? അത് ആ തെളിവ് പഠിക്കുന്നത് നമ്മളുടെ നോളജിനെ വർദ്ധിപ്പിക്കുകയും ഒരു വശത്ത് സഹായമാകുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ചില ആത്മീയ അർത്ഥങ്ങൾ, ഒളിഞ്ഞുകിടക്കുന്ന ദൈവിക മർമ്മങ്ങൾ, ദൂതുകൾ വ്യക്തിപരമായി നമുക്കും സഭയ്ക്കും ലോകത്തിനുമെമ്പാടുമുള്ള ജനത്തിനും വേണ്ടി ദൈവം അതിൻ്റെ അകത്ത് ആലേഖനം ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഒരുമിച്ച് പഠിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അനുഗ്രഹത്തിന് കാരണമായി തീരും. ഇസ്രയേലിനെ കുറിച്ചുള്ള പ്രവചനങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചിന്തിച്ചത്. അതിനു മുമ്പ് നമ്മൾ ചിന്തിച്ചത് വേദപുസ്തകത്തിലെ അബ്രഹാം എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ബന്ധത്തിൽ ദൈവം നടത്തിയിട്ടുള്ള പ്രവചന ശബ്ദങ്ങൾ എപ്രകാരം, എന്ന്, ഏത് കാലഘട്ടത്തിൽ നടന്നു, അതിനെപ്പറ്റിയായിരുന്നു നമ്മൾ പഠിച്ചത്. അബ്രഹാം കഴിഞ്ഞ് അടുത്ത സെക്ഷൻ വരുന്നത് ഇസ്രയേൽ എന്ന് പറയുന്ന അബ്രഹാമിൻ്റെ കൊച്ചുമക്കളായി അറിയപ്പെടുന്ന ഒരു ജനതയാണ്. അവരാണ് ഇസ്രയേൽ ജനം. അപ്പോൾ ഇസ്രായേൽ ജനത്തെപ്പറ്റി ഒരുപാട് പ്രവചനങ്ങൾ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ സത്യമാണെന്ന് ചോദിച്ചാൽ നമ്മളാരും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമുക്കതിൻ്റെ മറുപടി പറയാൻ അല്പം ബുദ്ധിമുട്ടാണ്. പക്ഷേ വേദപുസ്തകത്തിൻ്റെ അകത്ത് എഴുതിയിട്ടുള്ള പ്രവചനങ്ങൾ ചരിത്രത്തിൻ്റെ അകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് ഇണക്കി പഠിക്കുവാണെങ്കിൽ നമുക്ക് അല്പം കൂടെ ആധികാരികത ആ പഠിക്കുന്ന വിഷയത്തിൻ്റെ അകത്തുണ്ടാകുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് തീരുമാനിക്കുന്നത്. ശ്രദ്ധിക്കണമേ, ഇസ്രയേലിനെ കുറിച്ചുള്ള പ്രവചനത്തിൻ്റെ അകത്ത് നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചത് ഇതായിരുന്നു. ഇസ്രയേൽ ജനത ഭൂമിയിലൊക്കെയും ചിതറിക്കപ്പെടും. അത് മോശയിലൂടെ ദൈവം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം 3500 വർഷങ്ങൾക്ക് മുൻപ് ബൈബിളിലെ ഒരു പ്രവാചകനായിരുന്ന ഇസ്രായേൽ ജനത്തെ നയിക്കുവാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത മോശയിലൂടെ പ്രവചിക്കപ്പെട്ട ഒരു പ്രവചന ഭാഗമാണ് ഇസ്രായേലിയർ ഭൂലോകമൊക്കെയും ചിതറിക്കപ്പെടും. ആമേൻ. നീ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്തു നിന്നും യഹോവ നിന്നെ ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്ററ്റം വരെയും സർവ്വജാതികളുടെ ഇടയിൽ ചിതറിക്കും. ആവർത്തനം 28:64 വാക്യമാണ് ഞാനിപ്പോൾ വായിച്ചത്. ഒരിക്കൽ കൂടെ ഞാൻ വായിക്കുന്നു. മോശ പ്രവചിച്ച പ്രവചനം ആവർത്തന പുസ്തകം 28:64 രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നീ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്തു നിന്നും യഹോവ നിന്നെ ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്ററ്റം വരെയും സർവ്വജാതികളുടെ ഇടയിൽ ചിതറിക്കും. അപ്പോൾ ഈ പ്രവചനം എന്നാണ് നിവർത്തി െന്നുള്ളതിനെ പറ്റി നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിക്കുകയായിരുന്നു. 400 ഇസ്രയേലർ ഈജിപ്തിൽ അടിമകളായിരുന്നു. അവിടെ നിന്ന് മോശ ഇവരെ മോശയിലൂടെ ഇവർ പുറത്തു വന്നതിന് ശേഷം മോശ തന്നെ ഇവരോട് പ്രവചിക്കുകയാണ്, ഇതിന് ശേഷം നിങ്ങൾ ഇനി ചെല്ലുന്ന സ്ഥലത്ത് നിന്നും നിങ്ങൾ വീണ്ടും ചിതറിക്കപ്പെടുമെന്ന്. അപ്പോൾ അങ്ങനെ പ്രവചിക്കാനുണ്ടായ കാരണം എന്താണെന്ന് നമ്മൾ ചിന്തിച്ചു. ഇങ്ങനെയാണ് ദൈവം ചെയ്ത ദൈവത്തിനെ മറന്ന്, ദൈവം ചെയ്ത നന്മകളെ മറന്ന് നിങ്ങൾ പോയാൽ, നിങ്ങൾ പാലും തേനും ഒഴുകുന്ന ദേശത്ത് ചെല്ലുമ്പോൾ നിങ്ങളെ അവിടെ നിന്നും ദൈവം ഓടിക്കും. അതായിരുന്നു മോശ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അത് അതുപോലെ തന്നെ സംഭവിച്ചു എന്നുള്ളത് നമ്മൾ പഠിച്ചു. പാലും തേനും ഒഴുകുന്ന കനാൻ നാട് എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ പഠിച്ചു. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചിരുന്നു. ഞാൻ റീക്യാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വേഗത്തിൽ ഇങ്ങനെയൊന്ന് ചിന്തിക്കുന്നത്. അതുപോലെ ഇസ്രായേൽ ജനത അവർക്ക് ദൈവം കൊടുത്ത നന്മകൾക്കകത്ത് വർധനവുണ്ടായപ്പോൾ അവർ ചിന്തിച്ചു, ഞങ്ങൾക്കൊരു രാജാവ് വേണം. അങ്ങനെ രാജാക്കന്മാരുടെ ഭരണം തുടങ്ങി. രാജാക്കന്മാരുടെ ഭരണം അവർക്ക് ഒരു നന്മയായിരുന്നു എന്ന് പൂർണ്ണമായും പറയാൻ കഴിയത്തില്ല. ആ ഭരണം ഇങ്ങ് തുടർമാനമായി വന്നപ്പോൾ ഇവരുടെ രാജ്യങ്ങൾ വിഭജിക്കപ്പെടുവാനിടയായി തീർന്നു. യഹൂദ രാജ്യമെന്നും ഇസ്രായേൽ രാജ്യമെന്നും ഈ രാജ്യത്തെ രണ്ടായി വിഭജിച്ചു എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. അങ്ങനെ രണ്ടായി വിഭജിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ ഒരു കുഴപ്പം എന്തെന്ന് വെച്ചാൽ, ഒന്നിച്ചിരുന്ന അതിൻ്റെ ആ യൂണിറ്റി അല്ലെങ്കിൽ ആ ഒരു ശക്തി അതിന് കുറവ് വന്നു. അങ്ങനെ കുറവ് വന്നപ്പോൾ ഇവരുടെ രാജ്യത്തെ ആക്രമിക്കുവാൻ മറ്റ് അയൽ രാജ്യങ്ങളിൽ നിന്നും ചെറിയ രാജ്യങ്ങളായി കിടന്നിരുന്ന രാജ്യങ്ങളെ ദൈവം വൻ ശക്തികളാക്കി മാറ്റി ഇവർക്കെതിരെ തിരിച്ചു. അതിലൊരു രാജ്യമായിരുന്നു നിനവേ. യോന പ്രവാചകനെ ദൈവം പ്രവചിക്കുവാൻ വേണ്ടി പറഞ്ഞയച്ച കൊച്ചു രാജ്യം. ആ രാജ്യം വളരെ ശക്തി കുറഞ്ഞ രാജ്യമായിരുന്നു. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതനുസരിച്ച് നമ്മൾ വിശ്വസിക്കുന്നത്, ദൈവത്തെ മറന്ന് ജീവിക്കാൻ തുടങ്ങിയ തൻ്റെ മക്കൾക്കെതിരെ ഒരാൾക്കും വിലയില്ലാതെ കടന്നിരുന്ന
ഒരു രാജ്യത്തെ ഒരു ഒരു ചെറിയ രാജ്യത്തെ ഒരു സാമ്രാജ്യമാക്കി ദൈവം മാറ്റിയിട്ട് ഇവർക്കെതിരെ യുദ്ധം ചെയ്യുന്ന രീതിയിൽ അവരെ എക്യുപ്പ് ചെയ്ത് ദൈവം വളർത്തിക്കൊണ്ടുവന്നു. അതാണ് ദൈവത്തെ മറന്നതിൻ്റെ പേരിൽ നിനവേ സാമ്രാജ്യം അല്ലെങ്കിൽ നിനവേ ഇവർക്കെതിരെ ബാബിലോണിയൻ സാമ്രാജ്യമായി വന്ന് ഇവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് യഹൂദ രാജ്യത്തെ ആദ്യം തോൽപ്പിച്ചു. എങ്കിലും പിന്നീട് ഇസ്രായേൽ രാജ്യം അല്പം കൂടെ പിടിച്ചു നിന്നു. അതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞിരുന്നു, പ്രാർത്ഥിക്കുന്ന ചിലർ അതിൻ്റെ അകത്തുണ്ടായിരുന്നുകൊണ്ട് അല്പം കൂടെ കാലം അവരുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പുണ്ടായിരുന്നു. പക്ഷെ പിന്നീടുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ രാജ്യവും പിടിക്കപ്പെട്ടു. നമുക്കറിയാം ഇരമ്യാവ്, ദാനിയേൽ ഇവരുടെയൊക്കെ പ്രാർത്ഥനയോടെ, എസ്ര, നെഹമ്യാവ് ഇവരുടെയൊക്കെ പ്രാർത്ഥനയുമൊക്കെ നമ്മൾ വേദപുസ്തകത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. പ്രവാസ കാലത്തിലേക്ക് പോയി തിരിച്ചു വരുന്ന ഒരു അനുഭവങ്ങളൊക്കെ നമ്മൾ വേദപുസ്തകത്തിൻ്റെ അകത്ത് നിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് പറയുകയും ചെയ്തു. എന്നാൽ ഇന്ന് നമുക്കിനി പഠിക്കാനുള്ളത് ഇസ്രയേൽ നശിക്കത്തില്ല എന്നൊരു പ്രവചനം കൂടെ വേദപുസ്തകത്തിലുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇസ്രയേൽ നശിക്കത്തില്ലെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ കർത്താവിൻ്റെ വരവുമായി ഇവർക്കൊരു ബന്ധമുണ്ട്. ആമേൻ. ഇന്ന് പകൽക്കാലം ഇത് കേൾക്കുന്നവർ, സന്തോഷമുള്ളവർ കരങ്ങളെ കരങ്ങൾ ഉയർത്തി കർത്താവിനെ മഹത്വപ്പെടുത്തിയിട്ട് പറയണം. കർത്താവിന് ആവശ്യമുള്ള ജനതയെ കർത്താവ് ഒരു കാലത്തും കൈവിടത്തില്ല. ഇന്ന് പകൽ ഇന്ന് രാത്രിയിൽ നമ്മൾ ഈ വചനം പഠിക്കുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് പറയണം, എന്നെ എൻ്റെ അപ്പൻ ആവശ്യമുണ്ടെങ്കിൽ എത്ര പേരെനിക്കെതിരെ നിന്നാലും ഞാൻ നശിക്കത്തില്ല. നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ നിങ്ങളുടെ അധരങ്ങളെ ചലിപ്പിച്ചെന്ന് പറഞ്ഞേ, എനിക്കെതിരെ എത്ര പേർ നിന്നാലും എന്നെക്കൊണ്ട് എൻ്റെ കർത്താവിനൊരു ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നശിക്കത്തില്ല, എൻ്റെ ഭാവി നശിക്കത്തില്ല. നിങ്ങളൊന്ന് സന്തോഷത്തോടെ ഒന്ന് പറഞ്ഞു, എൻ്റെ ഭാവി നശിക്കത്തില്ല, കാരണം എന്നെക്കൊണ്ട് എൻ്റെ അപ്പന് വലിയ ആവശ്യമുണ്ട്. പക്ഷെ ഇത് പറയുമ്പോൾ ചിന്തിച്ചോണം, ഇസ്രായേൽ ജനത്തെപ്പറ്റി ദൈവത്തിന് വലിയ പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷെ ദൈവത്തെ മറന്നതിൻ്റെ പേരിലാണ് അവർ എന്നും കരയേണ്ട വന്നത്, എന്നും ദുഃഖിക്കേണ്ട വന്നത്. ഇസ്രായേൽ ലോകമെമ്പാടും ചിതറിക്കപ്പെടുമെങ്കിലും പീഡിപ്പിക്കപ്പെടുമെങ്കിലും കൊല്ലപ്പെടുമെങ്കിലും അവരിൽ നിന്നും നിലനിൽക്കുന്നതിൻ്റെ പിന്നിലൊരു വലിയ ഒരു അർത്ഥമുണ്ട്. അത് മറ്റൊന്നുമല്ല, ബൈബിളിലൊരു പ്രവചനമാണ്, ഒരു വാക്തത്വമാണ്. ദൈവം അവർക്ക് കൊടുത്തിരുന്ന ഒരു വാക്തത്വമാണ്. ആ വാക്തത്വം ലേവ്യ പുസ്തകം 26 അധ്യായം 44 വാക്യത്തിലായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാനതൊന്ന് വായിക്കാം, സ്ക്രീനിൽ നിങ്ങൾക്കത് കാണുവാനും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് ആ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ലേവ്യ പുസ്തകം 26:44. സ്തോത്രം. എങ്കിലും ഇസ്രയേലിർ ശത്രുക്കളുടെ ദേശത്തിരിക്കുമ്പോൾ അവരെ നിർമൂലമാക്കുവാനും അവരോടുള്ള എൻ്റെ നിയമം ലംഘിക്കുവാനും തക്കവണ്ണം ഞാൻ അവരെ ഉപേക്ഷിക്കുകയില്ല, അവരെ വെറുക്കുകയുമില്ല. ഞാൻ അവരുടെ ദൈവമായ യഹോവയാകുന്നു. ആ മിസ്തോത്രം. ഇന്ന് രാത്രിയിൽ കർത്താവിൻ്റെ സന്നിധി നമ്മൾ ഈ പഠനമായിരിക്കുമ്പോൾ നമ്മൾ കർത്താവിനോട് പറയണം, ആ മിസ്തോത്രം, എന്നെ മറക്കാത്ത ഒരു ദൈവം എനിക്കുണ്ട്, എന്നെ വെറുക്കാത്ത ഒരപ്പൻ എനിക്കുണ്ട്, എന്നെ ആരെല്ലാം ലോകത്തുള്ളവർ ഉപേക്ഷിച്ചാലും എന്നെ ഉപേക്ഷിക്കാത്തൊരു ദൈവമുണ്ട്. ഇതൊന്ന് പറയാമോ, അപ്പനും അമ്മയും നിന്നെ മറന്നാലും അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിച്ചാലും നിന്നെ മറക്കാത്തൊരു ദൈവമുണ്ടെന്ന് വാക്തത്വ ദൈവമക്കളായ, വാക്തത്വം ലഭിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ മക്കൾ ഇന്ന് രാത്രിക്കാലം പറയുന്നത് കേൾക്കുവാൻ സ്വർഗത്തിലെ എൻ്റെ കർത്താവിന് ഒത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ മുറികൾക്കകത്ത് ഇരുന്ന് കൊണ്ട് പറഞ്ഞ്, എന്നെ എൻ്റെ അപ്പൻ ഉപേക്ഷിക്കുകയില്ല. സ്തോത്രം. നോക്കണം, ഈ വാക്തത്വ വചനം ഇസ്രയേലിനെ പറ്റി ദൈവം പറഞ്ഞിട്ടുള്ളൊരു പ്രവചനമാണ്, ദൈവം പറഞ്ഞിട്ടുള്ളൊരു ശബ്ദമാണ്, വാക്തത്വമാണ്. എങ്കിലും ഇസ്രയേൽ ശത്രുക്കളുടെ ദേശത്തിരുന്നാലും ഞാൻ അവരെ ഓർക്കും, അവരെ മൊത്തത്തിൽ ഞാൻ അങ്ങ് തീർക്കത്തില്ല. ഇസ്രയേലിലെ ദേശം ശരിക്കും ചിന്തിച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെ അത്രയൊന്നും വരത്തില്ല. വളരെ കൊച്ചൊരു രാജ്യമാണ്, കൊച്ചൊരു സ്ഥലമാണ്. നമ്മൾക്കുള്ളതുപോലെ ജനസംഖ്യ അവർക്കില്ല. ഒരു ചെറിയ രാജ്യം. ഇവരെ നശിപ്പിച്ച് കളയുവാൻ ഒരുപാട് ചക്രവർത്തിമാരും പ്രധാനമന്ത്രിമാരും പ്രസിഡൻറ്റുമാരും എല്ലാം പരിശ്രമിച്ചു. ഒരുപാട് പേര് പരിശ്രമിച്ചെങ്കിലും ആ പരിശ്രമിച്ചവരെല്ലാം തോറ്റുപോയെന്നല്ലാതെ, അല്ലെങ്കിൽ ആ പരിശ്രമിച്ചവർക്കെല്ലാം ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ അവരുടെ നിലനിൽപ്പിനെ എന്തെങ്കിലും ബാധിച്ചെന്നല്ലാതെ, ആ രാജ്യത്തിന്, ഇസ്രായേൽ രാജ്യത്തിന് ഒരു പ്രയാസവും ഇന്ന് വരെ കൂടുതലായി ഉണ്ടായിട്ടില്ല. അവർ പൂർണ്ണമായി നശിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഒരു ജനത നശിപ്പിക്കപ്പെടുവാൻ വിധേയമായതുപോലെ വേറെ ഏത് സാമ്രാജ്യം, വേറെ ഏത് രാജ്യവും ലോകത്ത് ഇതുപോലെ വേട്ടയാടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ വിശ്വസിക്കുന്നത് അവരിന്ന് ഈ സമൂഹത്തിലുണ്ടാകത്തില്ല. കാരണം അത്രയധികം പീഡനങ്ങൾ ഈ ജനത ഏറ്റുവാങ്ങിയവരാണ്.
പക്ഷെ ഇന്നും അവർ ഭൂമത്ത് നിൽക്കുന്നത് ഒരു അത്ഭുതമാണ്. നമ്മൾ പറയുമ്പോൾ മറുസൈഡിൽ നമ്മൾ പറയണം, ദൈവത്തിൻ്റെ വാക്തത്വമാണ് ഇസ്രയേലിയർ ഭൂമുഖത്ത് നിൽക്കുന്നത്. ഞാൻ ഈ ഇസ്രയേലിനെ പറ്റി ഇങ്ങനെ പുകഴ്ത്തി പറയുമ്പോൾ ആർക്കെങ്കിലും ചിലപ്പോൾ ഇത് നാളെ ലൈവിലൊക്കെ യൂട്യൂബിലൊക്കെ പോയി കഴിയുമ്പോൾ ഇസ്രയേലിയരോട് അല്പം സ്നേഹമില്ലാത്ത സഹോദരന്മാരാരെങ്കിലും കേട്ടാൽ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഞാൻ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുവാണെന്ന്. പ്രത്യേകിച്ച് ലയൺ ഓഫ് ജൂദ എന്നുള്ളൊരു ബാൻഡിൽ നിന്ന് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ബാനറിൽ നിന്നുകൊണ്ട് ഞാൻ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്ത് പറയുകയെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഞങ്ങൾക്ക് വ്യക്തിപരമായി ഇസ്രയേലായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ വേദപുസ്തകത്തിൻ്റെ അകത്ത് ഇസ്രയേലിനെ പറ്റി പറഞ്ഞിട്ടുള്ള ചില വാക്തത്വങ്ങളെ ഓർപ്പിക്കുവാനാണ് ഇസ്രയേലിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയുന്നത്. ഒരു വശത്ത് പല ഭാഗങ്ങൾ നോക്കുമ്പോൾ പല വ്യൂവിലൂടെ നോക്കുമ്പോൾ അവർക്ക് ഒരുപാട് കുറവുകളുണ്ടായേക്കാം, പക്ഷേ അവരെ ദൈവം ഓർക്കുന്നു എന്ന് പറയാനാണ് ഞാൻ ഈ ഭാഗം ഓർപ്പിക്കുന്നത്, പ്രത്യേകം ഓർപ്പിക്കുന്നു ഒന്ന് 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 മെൻഷൻ ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഇവർ ഭൂമിയിൽ നിൽക്കുന്നത് ഒരു വലിയ അത്ഭുതമാണ്. ഇവർ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവർക്കെതിരെ നിന്ന എത്രയോ സാമ്രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ഇന്ന് ഭൂമിയിലില്ല. നോക്കിക്കോണമേ, ഇവർക്കെതിരെ വേദപുസ്തകത്തിൻ്റെ അകത്ത് ഒരുപാട് ശക്തികൾ ഇവർക്കെതിരെ നിന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അവരിന്നില്ല, അവരുടെ മതങ്ങൾ ഇന്നില്ല, അവരുടെ ഭാഷകൾ ഇന്നില്ല, അവരുടെ സംസ്കാരം ഇന്നില്ല, അവരുടെ ജന്മഭൂമികൾ ഇന്നില്ല. പക്ഷേ ഇന്നും ഇസ്രയേലിന് ഇതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ലോ, ചിതറിക്കപ്പെട്ട കൂട്ടത്തിൽ നമ്മുടെ കൊച്ചിയിലും നമ്മുടെ എവിടാ കഴിഞ്ഞ ദിവസം എന്നോട് ആരോട് പറഞ്ഞിരുന്നല്ലോ, മട്ടാഞ്ചേരിയിലും പിന്നെ അതുപോലെ മറ്റൊരു സ്ഥലത്തും ഒക്കെ ആയിട്ട് ഇവർ വന്ന് തമ്പടിച്ചായിരുന്നു ഒരുപാട് പേര്. പക്ഷേ അവർ അവിടെ നിന്ന് ചിതറിക്കപ്പെട്ടെങ്കിലും അവരുടെ ഭാഷ ഇന്ന് മാറിയിട്ടില്ല, അവരുടെ മതത്തിന് മാറ്റം വന്നിട്ടില്ല, അവരുടെ രാജ്യം മാറിയിട്ടില്ല, ജന്മഭൂമിക്ക് മാറ്റം വന്നില്ല. അപ്പം നോക്കണമേ, ഇവർക്കെതിരെ നിന്ന ശക്തികളെപ്പറ്റി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് നോക്കാം. നോക്കണമേ, ദൈവം അരുളി ചെയ്തു ഇവരോട് എതിർക്കുന്നവർക്ക് എന്തെങ്കിലും ഹാനി വരിക അല്ലാതെ ഇവർക്കൊന്നും സംഭവിക്കത്തില്ല. ഇസ്രയേലിയർ നിർമൂലരാകില്ല എന്ന് മോശയിലൂടെ ദൈവം പ്രവചന ശബ്ദമായി പ്രവചിക്കുമ്പോൾ അന്ന് ശരിക്കും പറഞ്ഞ ഇസ്രയേലിനൊരു രാജ്യമില്ല. ഓർക്കണം, രാജ്യമില്ലാത്ത ഒരു സ്ഥലത്തെ പറ്റി പറയുകയാണ് ഇവർ നിലനിൽക്കുമെന്ന്. രാജാവില്ലാത്ത ഒരു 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 സംഭവത്തെ നോക്കി പറയുകയാണ് ഇവർ നിലനിൽക്കുമെന്ന്. ഇവർ ഇനി ഒരിക്കലും നശിക്കത്തില്ല, ഇവർ രാജ്യമായി വരുമെന്നൊക്കെ മോശ വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ അകത്തൊരു കാര്യം പറയട്ടെ, ദൈവത്തിൻ്റെ ശബ്ദം ഒരു പ്രവചനമായി നമ്മുടെ ചെവിയിൽ കേൾക്കുമ്പോൾ ഒരു പക്ഷെ നമുക്ക് മുമ്പിൽ നോക്കുമ്പോൾ ഈ പ്രവചനം നിറവേറുവാനുള്ള സാധ്യതകളുടെ ലിസ്റ്റിൽപ്പെട്ട ഒന്നും നമ്മുടെ മുമ്പിൽ കാണത്തില്ലായിരിക്കും. പക്ഷെ പ്രവചനത്തിൻ്റെ നിവൃത്തി ചെയ്യേണ്ട വാക്തത്വത്തിൻ്റെ നിവൃത്തി വരേണ്ട സമയമാകുമ്പോഴത്തേക്കും ഇതിനാവശ്യമുള്ള എന്തെല്ലാം വേണമോ അതെല്ലാം ദൈവം പൊട്ടിമുളപ്പിക്കും. എൻ്റെ കൂടെ ഇന്ന് പകൽ രാത്രിയിൽ വിശ്വസിക്കുന്നവർ, ദൈവം നമ്മളോട് പറഞ്ഞിട്ടുള്ള വാക്തത്വങ്ങളെ ഓർമ്മയുള്ളവർ, ആ കരങ്ങളെ ഉയർത്തി കർത്താവിന് നല്ലൊരു നന്ദി പറഞ്ഞിട്ട് പറഞ്ഞേ, എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഞാൻ കേട്ട വാക്തത്വങ്ങൾ നടക്കുവാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒന്നും എൻ്റെ മുമ്പിലില്ല, പക്ഷെ സമയമാകുമ്പോൾ ഇതെല്ലാം പൊട്ടിമുളയ്ക്കും. ആമേൻ. വിശ്വസിക്കുന്നവരെ കരങ്ങളെ തട്ടി കർത്താവിന് നല്ല നന്ദി കൊടുത്ത് ആ ദൂതനെ റിസീവ് ചെയ്യണം. നോക്കണമേ, ഇസ്രയേലർക്ക് അന്ന് രാജ്യമോ രാജാവോ ഇല്ല. അന്ന് മുതൽ ഏകദേശം BC 1500 മുതൽ ഈ കാലഘട്ടം വരെ, അതായത് ഏകദേശം 3500 പരം വർഷങ്ങൾ ചരിത്രം ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രതാപശാലികൾ ഇവരെ നശിപ്പിച്ച് കളയുവാൻ വേണ്ടിയിട്ട് അവരുടെ മുഴുവൻ സൈന്യബലത്തോടുകൂടെ അവരോട് ഏറ്റുമുട്ടി. എന്നിട്ടും ഇസ്രയേലിയർ ഇന്നും നിലനിൽക്കുന്നു, നശിക്കാതെ നിൽക്കുന്നു. നോക്കിക്കണം, വേദപുസ്തകത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ പുരാതന വൻ ശക്തികളായിരുന്ന ഹിത്യരെ നമുക്കറിയാം, കനാനിയരെ നമുക്കറിയാം, ഹിവ്യരെ നമുക്കറിയാം, പെരിസ്യരെ നമുക്കറിയാം, ഗിർഗശ്യരെ നമുക്കറിയാം, അമോര്യരെ നമുക്കറിയാം, യെബൂസ്യരെ നമുക്കറിയാം, ഇവരെല്ലാം ഇസ്രയേലുമായി ഏറ്റുമുട്ടി. എന്നാൽ ഇവരെല്ലാം ഒരുപോലെ നശിച്ചുപോയി, പക്ഷെ ഇസ്രായേൽ ഇന്നുമുണ്ട്. ഐ മീൻ, ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഫേമസ് പേരെടുത്തവരായിരുന്നു ഐ മീൻ ഓഗും സീഹോനും. ഇവര് ഇവരോട് യുദ്ധം ചെയ്തു, പക്ഷേ ഓഗും സീഹോനും അവർ കൂട്ടമായി നശിച്ചുപോയി. ഇസ്രയേൽ ഇന്നുമുണ്ട്. അശൂർ സാമ്രാജ്യത്തിൻ്റെ കരുത്ത സാരഥികളായിരുന്ന ഷൽമനേസറും സൽഗോണും ഇവരെ കീഴടക്കുവാൻ വേണ്ടി അശൂർ സാമ്രാജ്യത്തിൻ്റെ മുഴുവൻ ശക്തിയോട് അടുത്തു വന്നു, പക്ഷേ അശൂർ സാമ്രാജ്യം നശിച്ചുപോയി. പക്ഷേ ഇന്നും ഇസ്രയേലുണ്ട്. ഐ മീൻ, ബാബിലോണി സാമ്രാജ്യം അസ്തമിച്ചുപോയി, പക്ഷേ ഇന്നും ഇസ്രയേലുണ്ട്. നീണ്ട 200 വർഷം പേർഷ്യക്കാരുടെ അടിമകളായിരുന്നു. ഇന്ത്യ മുതൽ എത്യോപ്യ വരെ അധികാരമുണ്ടായിരുന്ന പേർഷ്യൻ സാമ്രാജ്യത്തിന് ഈ വലിയ സാമ്രാജ്യത്തിൻ്റെ അടിയിൽ നിന്നും ഇവർ മോചിതരാകുകയും ആ സാമ്രാജ്യം നശിച്ചു പോകുകയും ചെയ്തു. ഇന്ന് രാത്രികാലം ദൈവിക വാക്തത്വങ്ങളുടെ ശക്തിയെ ഓർക്കുമ്പോൾ അറിയാതെ അധരങ്ങളെ ചലിപ്പിച്ച് കർത്താവിന് നന്ദി പറയുവാൻ കഴിയുമെങ്കിൽ ഒരുമിച്ചൊന്ന് നന്ദി പറഞ്ഞേ. എത്ര വൻ ശക്തികൾ ദൈവത്തിൻ്റെ സന്തതിക്ക്
എനിക്കെതിരെ നിന്നാലും ദൈവം ഒരു വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, ഇവൻ നശിക്കുകയില്ല, ഞാൻ ഇവനെ വെറുക്കുകയില്ല, ഞാൻ ഇവനെ മറക്കുകയില്ല, ഞാൻ യഹോവയാകുന്ന ദൈവമാകുന്നുവെന്ന് ഒരു വാഗ്ദത്തം ദൈവജനത്തെ പറ്റി ദൈവം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അവൻ്റെ മേൽ ആരെല്ലാം കൈവച്ചാലും പൂർണ്ണമായി അവനെ തോൽപ്പിക്കുവാൻ കഴിയത്തില്ല. അതാ ഇസ്രായേൽ ഇന്നും നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനം. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിയരോടുള്ള പ്രവചനത്തിന് വേദപുസ്തകം പഠിക്കുന്ന പഠിതാവിനെ സംബന്ധിച്ചുള്ള ഒരുപാട് പ്രാധാന്യമുണ്ട്. കാരണം കർത്താവ് പറഞ്ഞിട്ടുള്ള പ്രവചനത്തിന് തെറ്റുപറ്റിയാൽ നാം വിശ്വസിക്കുന്ന വേദപുസ്തകം തെറ്റാണെന്ന് പറയേണ്ടി വരും. ഹലോ, ഇവർ നശിക്കത്തില്ലെന്ന് ദൈവം പ്രവചിച്ചിരിക്കെ ഈ രാജ്യത്തിനൊരു നാശം, അല്ലെങ്കിൽ നശിക്കത്തില്ലെന്ന് പറഞ്ഞാൽ യുദ്ധം ഉണ്ടാകത്തില്ലെന്നല്ല, ഇവരുടെ ഏതെങ്കിലും ബിൽഡിംഗ് ഇടിക്കത്തില്ലെന്നല്ല, ഇവരെ പൂർണ്ണമായും നശിപ്പിക്കാൻ കഴിയത്തില്ല. അത് ദൈവം പറഞ്ഞിരിക്കെ അങ്ങനെ ഒരു സംഗതി ഉണ്ടായാൽ വേദപുസ്തകം തെറ്റാണെന്ന് ക്രിസ്ത്യൻ വിശ്വാസികൾ പറയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഞാൻ വിശ്വസിക്കുന്നു ഇതുവരെ പ്രസംഗിച്ച ക്രൂശിക്കപ്പെട്ട യേശുവിൻ്റെ സകല വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിന്ന് പറയട്ടെ, വചനം സത്യമാണെന്ന് തെളിയിക്കുന്നു. ഇസ്രായേലിയർ രാഷ്ട്രം ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവിക വചനങ്ങൾ, ദൈവിക വാക്തത്വങ്ങൾ, പ്രവചനങ്ങൾ പഴയ നിയമം മുതൽ പുതിയ നിയമത്തിൽ വരെ എഴുതി ചേർക്കപ്പെട്ടുള്ള സകലതും, ഐ മീൻ ഒരു മനുഷ്യൻ്റെ ഒരു ദിവസം അധ്വാനത്തിന്റെ അകത്ത് മുട്ടിമുളച്ച ഒന്നല്ല, അത് ദൈവിക പദ്ധതികൾക്കകത്തോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിയോഗിക്കപ്പെട്ടവർ എഴുതി വെച്ചതാണെന്ന് ഞാൻ ഇന്ന് പകൽക്കാലം, ഇന്ന് രാത്രികാലം വിളിച്ചു പറയുമ്പോൾ സന്തോഷമുള്ള ദൈവത്തിന്റെ ജനങ്ങൾ അതരങ്ങളെ ചലിപ്പിച്ച് നാം വിശ്വസിക്കുന്ന നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തെ കരത്തിലുണ്ടെങ്കിലും എടുത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ആമേൻ പറഞ്ഞ് ഇന്ന് രാത്രികാലം കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. ഹല്ലേലൂയ്യോ, താങ്ക് യു ലോർഡ് ജീസസ്. അപ്പോൾ ഇസ്രായേലിയർ നശിക്കത്തില്ല. നമുക്കറിയാം എസ്തേറിൻ്റെ പുസ്തകം 3-ാം അധ്യായം, അതിൻ്റെ വാക്യം ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിക്കാൻ കൊടുത്തിട്ടില്ല, പക്ഷേ എസ്തേറിൻ്റെ പുസ്തകം 3-ാം അധ്യായം 3 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു വ്യക്തിയെ പരിചയമുണ്ട്. വ്യക്തിയുടെ പേര് ഹാമാൻ എന്ന. ഹാമാൻ ഭയങ്കര സൂത്രധാരനായിരുന്നു. ഹാമാൻ്റെ സൂത്രപ്പണി എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും യഹൂദനെ നശിപ്പിക്കണം. അപ്പോൾ ഹാമാൻ ഈ പരിപാടിക്ക് എഴുന്നേറ്റപ്പോഴേ പറഞ്ഞു, നീ വെറുതെ മെനക്കെടണ്ട, യഹൂദനെ നേരെ പണിയാൻ പോയി കഴിഞ്ഞാൽ അവനെ നശിപ്പിക്കാൻ കഴിയത്തില്ല. നോക്കണമേ, അന്ന് യഹൂദന് ആയുധമില്ല, സംഘടിത ബലമില്ല, രാജ്യമില്ല, രാജാവില്ല. അന്ന് ഇസ്രായേലിനെ ഒരുവൻ നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. പ്രത്യേകിച്ച് ഹാമാനെ പോലുള്ള ഒരു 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 ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ ശക്തിയിലെ സാന്നിധ്യമുള്ള, അല്ലെങ്കിൽ ഇറാൻ്റെ ഒരു ഇന്നത്തെ ഇറാൻ്റെ ഒരു ബലമുള്ള ആതിഥേയമുള്ള അതുപോലത്തെ ഒരു രാജ്യം, അല്ലെങ്കിൽ ശക്തിയുള്ള ഒരു രാജ്യം തീരുമാനിക്കുകയാണെന്നിരിക്കട്ടെ, ഈ കൊച്ചു രാജ്യം നശിപ്പിക്കണമെന്ന്, ആയുധങ്ങളില്ലാത്ത രാജ്യം, രാജാവില്ലാത്ത രാജ്യം, സൈന്യമില്ലാത്ത രാജ്യം, സംഘടിതരല്ലാത്ത രാജ്യം, കാരണം അവർ പല ദേശത്തിൻ്റെ പല ഭാഗത്താണ്, നിർമൂലമാക്കാൻ നിഷ്പ്രയാസം കഴിയുമായിരുന്നു. അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യമായിരുന്നു പേർഷ്യൻ സാമ്രാജ്യം. ഈ പ്രസ്താവന അന്ന് വേദപുസ്തകത്തിൽ എസ്തേറിൻ്റെ പുസ്തകത്തിൻ്റെ അകത്ത് എഴുതി വെച്ചിരിക്കുന്നതിൽ അതിശയപ്പെടാനൊന്നുമില്ല. ഇതേ പ്രസ്താവന വർഷങ്ങൾക്ക് ശേഷം, ഏതാനും ചില വർഷങ്ങൾക്ക് മുമ്പ്, ഇന്നത്തെ ഇറാൻ ഭരിച്ചുകൊണ്ടിരുന്ന മുൻകാലത്തെ പ്രസിഡൻ്റായ അഹമ്മദ് നജാദ് ഇസ്രായേലിനെ ഭൂമുഖത്ത് നിന്ന്, എന്ന് വെച്ചാൽ ഭൂപടത്തിൻ്റെ അകത്ത് ഇസ്രായേലിൻ്റെ രൂപരേഖ വരാൻ പാടില്ലെന്ന് ഒരു പ്രസ്താവന നടത്തി. അതിന് റെക്കോർഡുകളുണ്ട് വീഡിയോയിൽ. അന്ന് ഹാമാൻ പറയുമ്പോൾ യു എൻ എ ഇല്ല, ഐക്യരാഷ്ട്ര സംഘടനയില്ല. ഹാമാൻ പറയുമ്പോൾ അമേരിക്കയുടെ ആധിപത്യം ഒന്നും വന്നിട്ടില്ല. പക്ഷേ അതെല്ലാമുള്ള കാലഘട്ടത്തിൽ ഈ രാജ്യത്തെ, അല്ലെങ്കിൽ ഈ രാഷ്ട്രത്തെ ഭൂപടത്തിൽ നിന്ന് മാറ്റിക്കളയണമെന്നൊരു പ്രസ്താവന നടത്തിയെങ്കിൽ, ഈ കാലഘട്ടം നടത്തിയെങ്കിൽ ഹാമാൻ അന്ന് പറഞ്ഞതിൻ്റെ അകത്ത് വലിയ അത്ഭുതപ്പെടാനൊന്നും ഇല്ല. ഇന്ന് ഇസ്രായേലിന് രാജ്യമുണ്ട്, ഒരു പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡൻ്റുണ്ട്, ലോകരാഷ്ട്രങ്ങളുടെ സഹായമുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഇസ്രായേലിനെതിരെ ഇന്നും ഹാമാനെ പോലുള്ള ചിലരുടെ വീരഭാഗങ്ങൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഹാമാൻ്റെ കാലത്ത്, അത് ഏകദേശം 2500 വർഷങ്ങൾക്ക് മുൻപ്, ഇസ്രായേലെന്ന് പറയുന്നത് ഇറാൻ്റെ അതിർത്തിയിൽ വരും, ഇതാ ഇറാൻ്റെ ഭൂപടത്തിൻ്റെ അകത്ത് വരും ഇസ്രായേലിൻ്റെ സ്ഥലമെന്ന് പറയുന്നത്. അവർക്ക് പട്ടാള ഭരണമോ രാജ്യമോ രാജാവോ ഒന്നുമില്ല. മാത്രമല്ല, ഇന്നത്തെ ഇറാനേക്കാളും വലുതായിരുന്നു അന്നത്തെ പേർഷ്യൻ സാമ്രാജ്യം. ഇറാൻ ഉൾപ്പെടെ നിൽക്കുന്ന 120 രാജ്യങ്ങൾ പേർഷ്യൻ സാമ്രാജ്യത്തിലുണ്ടായിരുന്നു. നോക്കണം അപ്പോൾ രാജ്യത്തിൻ്റെ വലിപ്പം എന്താണെന്ന്.
അപ്പോൾ അതുപോലെ ഒരു ശക്തിയാണ് തകർക്കുവാൻ വേണ്ടി ശ്രമിച്ചത്. എന്നാൽ ഞാൻ പറയട്ടെ, ഹാമാൻ്റെ ആഗ്രഹം സാധിച്ചില്ല. പേർഷ്യൻ സാമ്രാജ്യം തകർന്നുപോയി. എന്നാൽ ഇന്ന് ഇസ്രായേൽ രാജ്യം ഇന്നും നിലനിൽക്കുന്നു. സന്തോഷമുള്ളവരെ കരങ്ങളെ ഉയർത്തി കർത്താവിന് നല്ലൊരു നന്ദി പറഞ്ഞേ. ദൈവം ചെയ്ത വാക്തത്വം എത്ര വലുതാണല്ലേ. ദൈവം ഒരു വാക്തത്വം കൊടുത്തിരുന്നു, ഇവരെ നശിപ്പിക്കുവാൻ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കുവാൻ കഴിയത്തില്ല, കാരണം എനിക്ക് ഇവരെ കൊണ്ട് ആവശ്യമുണ്ട്. ഹല്ലേലൂയ്യാ, എനിക്ക് ഈ ജനതയെ ആവശ്യമുണ്ട്. ഞാനിത് പറയുന്നത് കർത്താവിൻ്റെ വരവിന് മുമ്പുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ പറഞ്ഞത്, ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഏതാനും 10-12 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ചില കാര്യങ്ങളെ പറ്റിയാ ഞാനിപ്പോൾ പറയുന്നത്. ഇതിനൊക്കെ ചരിത്രത്തിൽ രേഖകളുള്ളതാണ്, അതുകൊണ്ട് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. നോക്കണമേ, റോമൻ സാമ്രാജ്യ കാലയളവിൽ അഥവാ ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ ജനതയ്ക്ക് ഒരുപാട് വലിയ പീഡകളുണ്ടായി. എനിക്ക് തോന്നുന്നു നമ്മുടെ ടെക്നിക്കൽ ടീമിന് അവർക്കുണ്ടായ പീഡകളുടെ ചില പിക്ചറുകൾ ഈ മീഡിയത്തിലൂടെ നിങ്ങളെ കാണിക്കും. അത് കാണിക്കുന്നത് വേറെ ഒന്നുകൊണ്ടല്ല, ഇതൊക്കെ റെക്കോർഡുകളുള്ളതാണ്. ഹോളോകോസ്റ്റ് എന്ന് പറയുന്ന ജർമ്മനിയിലെ വധിക്കപ്പെടുവാൻ വേണ്ടി നിയമിക്കപ്പെട്ട ജൂതന്മാരുടെ ചില പീഡന ചിത്രങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ഈ പിക്ചർ, ഈ തൊട്ട് മുമ്പിലത്തെ പിക്ചർ ഒന്നുകൂടി വെക്കാമോ. ആ ചിത്രത്തിലെ ആ വ്യക്തിയുടെ കാലിലോട്ട് നിങ്ങൾ നോക്കണം. തൊട്ട് മുമ്പിലത്തെ ഒരു പിക്ചറുടെ മുകളിലോട്ട് ആ വ്യക്തിയുടെ, ആ ഫസ്റ്റ് നിൽക്കുന്ന വ്യക്തിയുടെ, അദ്ദേഹം അർദ്ധനഗ്നനാണ്. അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ വിരൽ മുറിച്ചു മാറ്റപ്പെട്ട അവസ്ഥയിലാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അവരുടെ സ്ത്രീകളെയൊക്കെ ഇങ്ങനെ അടുക്കി എന്താ പറയുക, വധിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന, അല്ലേ, അറവശാലയിൽ നിൽക്കുന്ന മൃഗങ്ങളെ പോലെ അപ്പൻ്റെ മുമ്പിൽ വെച്ച് തന്നെ മക്കളെ ജീവനെടുക്കുന്ന കാഴ്ചകൾ കണ്ട് മരിച്ച പിതാക്കന്മാരും മാതാക്കന്മാരും ഉണ്ട്. അപ്പോൾ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ ജനതയ്ക്ക് വലിയ പീഡകൾ ഉണ്ടായി എന്ന് തൊട്ടാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇത് ഈ പിക്ചറുകൾ ലേറ്റസ്റ്റ് പിക്ചറുകളാണ്, ലേറ്റസ്റ്റ് കാലഘട്ടത്തിലെ പീഡനങ്ങളുടെ പിക്ചറുകളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അന്ന് ഇസ്രായേൽ ദേശം റോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴില, നീറോ ചക്രവർത്തിയുടെ കാലം മുതൽ റോമാക്കാരും ഇസ്രായേലും ഏറ്റുമുട്ടാൻ തുടങ്ങിയതാണ്. അപ്പോൾ ലക്ഷക്കണക്കിന് ഇസ്രായേലിനെ നമുക്കറിയാം, കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചിരുന്നു, ടൈറ്റസ് എന്ന് പറയുന്ന കൊച്ചു രാജാവിൻ്റെ, പുതിയ രാജാവിൻ്റെ, ചെറുപ്പക്കാരൻ രാജാവിൻ്റെ നേതൃത്വത്തിൽ ലക്ഷക്കണക്കിന് ഇസ്രായേലിലെ ടൈറ്റസിൻ്റെ സൈന്യം കൊന്നു. അവരുടെ ദേവാലയം കത്തിച്ചു, അവരെ അവരുടെ ജന്മനാട്ടിൽ നിന്ന് ഓടിച്ചു. എന്ന റോമൻ സാമ്രാജ്യം എന്ന് പറയുന്ന അന്നത്തെ സാമ്രാജ്യം ഇന്നില്ല. ഞാനിത് പറയുന്നത് ഏതെങ്കിലും രാജ്യത്തോടുള്ള വിദ്വേഷം കൊണ്ടൊന്നുമല്ല, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നു, ഇവരെ തുടച്ചു മാറ്റുവാൻ അസാധ്യം, ഇവർക്കെതിരെ നിൽക്കുന്നവർ നശിച്ചാലും ഇവരെ തുടച്ചു മാറ്റുവാൻ അസാധ്യം, പൂർണ്ണമായും ഇവരെ നശിപ്പിക്കുവാൻ കഴിയത്തില്ല, നിർമൂലനാശം ചെയ്യുവാൻ കഴിയത്തില്ല. ജർമ്മനിയിലെ ഹിറ്റ്ലർ ഇസ്രായേലിനെ നിർമൂലനാശം ചെയ്യുവാൻ പ്രതിജ്ഞയെടുത്തു. നമുക്കറിയാവുന്ന കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ പിന്നിൽ ജർമ്മനിയുടെ അച്ചുതണ്ട് കക്ഷികളുടെയും സൈനിക ശക്തികളുടെയൊക്കെ ബലമുണ്ട്. അന്ന് ഇസ്രായേലിന് പട്ടാളോ രാജ്യമൊന്നുമില്ല, ആശ്രിതരായി കഴിയുന്ന ഒരു കാലഘട്ടമാണ്. 60 ലക്ഷം ഇസ്രായേലിയരെ ഹിറ്റ്ലർ കൊന്നുവെന്ന കണക്കിൻ്റെ അകത്ത് പറഞ്ഞു. 60 ലക്ഷം ഇസ്രായേലിയർ ഒന്ന് ചിന്തിക്കണം. കേരളത്തിൻ്റെ അത്രയും പോലും ഇല്ലാത്ത, കേരളത്തിൻ്റെ ജനസംഖ്യയുടെ 1/3 ജനസംഖ്യയുള്ള ഒരു കൊച്ചു രാജ്യം അത്രയും പേരെ ഒറ്റയടിക്ക് തീർത്തു. എനിക്കൊരു അതിശയിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, ഇത്രയും പേരെ കൊന്നൊടുക്കിയിട്ടും ഇവരുടെ സംസ്കാരം ഇന്നും നിലനിൽക്കുന്നു. അതൊരു ഭയങ്കര അത്ഭുതമാണ്. ഞാൻ പറയട്ടെ, കേരളത്തെ പോലെയുള്ള ഈ ഒരു രാജ്യത്താണ് ഇങ്ങനെ ഒരു രാജ്യം മുഴുവൻ ചിതറിക്കപ്പെട്ട, അല്ലെങ്കിൽ ലോകം മുഴുവൻ ചിതറിക്കപ്പെട്ട അനുഭവം ഉണ്ടായെന്നിരിക്കട്ടെ. നമ്മുടെ ഈ മലയാളം കേരളം വിട്ടാൽ എങ്ങും ഇല്ല അല്ലേ. ലക്ഷദ്വീപിൽ കുറച്ചുണ്ട്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് കേരളത്തിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞത് കേരളത്തിൻ്റെ ആ മാപ്പിൻ്റെ അകത്ത് വിട്ടാൽ പിന്നെ വേറെ എങ്ങും ഇല്ല. നമ്മൾ ഇതുപോലെ ചിതറിക്കപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നില്ല ഇതുപോലെ ഒരു സാമ്രാജ്യമായി കേരളത്തിന് പിന്നീട് വരാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരു വെള്ളപ്പൊക്കം വന്നപ്പോഴേ നമ്മുടെ അവസ്ഥ നമുക്കറിയാം, ഒരു കോവിഡ് വന്നപ്പോൾ നമ്മുടെ സിറ്റുവേഷൻ നമുക്കറിയാം. പക്ഷേ ആൾബലമില്ലാതെ, കാശിൻ്റെ ബലമില്ലാതെ ഇസ്രായേൽ ഒരു രാജ്യമായി, രാഷ്ട്രമായി മാറിയത് മാത്രമല്ല, ലോക രാജ്യങ്ങളിൽ അറിയപ്പെടുന്ന രാജ്യമായി വർഷങ്ങൾ കൊണ്ട് കയറി വന്നു. ഞാൻ വിശ്വസിക്കുന്നത് അവരുടെ കഴിവല്ല, മിടുക്കല്ല, ദൈവം ചെയ്തിരിക്കുന്ന വാക്തത്വത്തിൻ്റെ അകത്ത് അവരുള്ളതിനാൽ. ഓ,
ഇന്ന് രാത്രി കാലം ഞാനൊരു കാര്യം പറയട്ടെ, ഇത് പറയുമ്പോൾ എത്ര പണം നിനക്കില്ലെങ്കിലും എത്ര ആൾബലമില്ലെങ്കിലും നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെങ്കിലും ദൈവത്തിൻ്റെ വാക്തത്വത്തിൻ്റെ അകത്ത് ഞാനും നീയും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ നശിച്ചു എന്ന് ലോകം മുഴുവൻ മുദ്രയിട്ടാലും അവിടെ നിന്ന് ഒരു ഫിനിഷ് പക്ഷി ചിറകടിച്ച് ഉയരുന്നതുപോലെ ഞാനും നീ കയറി വരും. ഓ ഷാദാന റീകാമാന. രാത്രിയിൽ ഞാനിത് പറയുമ്പോൾ ആരോടൊക്കെയോ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു തീർന്നെന്ന് പറഞ്ഞ കേസുകൾക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാത്രിക്കാലം ഒരു പുനഃസൃഷ്ടിപ്പ് നടത്താൻ ആഗ്രഹിക്കുകയാണ്. വിശ്വസിക്കുന്നു ഈ പഠനത്തിൻ്റെ അകത്ത് ചില തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്നുവെങ്കിൽ, ഒരു പ്രത്യാശ, ഒരു പ്രതീക്ഷ, വിശ്വാസം ഒരിക്കൽ കൂടുന്ന വർദ്ധിപ്പിക്കാൻ കഴിയുന്നുവെങ്കിൽ ഇന്ന് രാത്രിയിൽ വൻ കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവത്തിൻ്റെ രാത്രിയിൽ പദ്ധതിയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ഇസ്രായേലർക്കത് എതിരെ നിന്ന ഹിറ്റ്ലർ എന്നില്ല, ആ സാമ്രാജ്യം ഒന്നുമില്ല, ഇസ്രായേലിൽ നിന്നുകൊണ്ട് 1948, 1956, 1967, 1973 വർഷങ്ങളിൽ അറബികൾ ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു. ഈജിപ്റ്റ്, സിറിയ, യോർദാൻ, ഇറാൻ, ഇറാഖ്, അതിൻ്റെ പിന്നിൽ വെച്ചുള്ള വൻ ശക്തികളും അണിനിരന്ന് അന്ന് ഇസ്രായേൽ അവർക്ക് വേണ്ടി ഒരു കൊച്ചു രാജ്യം ഉണ്ടാക്കി വരുന്ന സമയമാണ്. എവിടെ തൊട്ടാന്ന് അറിയാമോ? 1948 ഇസ്രായേലിൽ ഒരു കൊച്ചു രാജ്യം ഉണ്ടായി വരുന്നത്. അതിൻ്റെ കാര്യം എനിക്ക് തുടർന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. 48 പിച്ച വെച്ച് വരുന്ന സമയമാണ്. പിച്ച വെച്ച് വരുന്ന സമയത്ത് ഒരു സൈന്യബലം ഒന്നും ഉണ്ടാക്കി എടുത്തിട്ടില്ല, ഒരു ഭരണത്തിൻ്റെ ക്രമം ഒന്നും രൂപപ്പെടുത്തി. നമുക്കറിയാം, നമ്മുടെ ഒരു മന്ത്രിസഭ മാറി അടുത്ത മന്ത്രിസഭ വരുമ്പോഴത്തേക്കും കുറേ കാലം എടുത്താണ് അവരൊരു രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് തീരുമാനമൊക്കെ എടുത്ത് ഡിസ്കഷനൊക്കെ എടുത്ത് വരുന്നത്. 1948 ഇവർ രാഷ്ട്രമായി പ്രഖ്യാപിച്ച അന്ന് മുതൽ ഇവർക്കെതിരെ യുദ്ധമുണ്ടായി. ഒരു രാജ്യത്തിൽ നിന്നല്ല, പല രാജ്യങ്ങൾക്കെതിരെ, പല രാജ്യങ്ങളിൽ നിന്ന് പല ശക്തികൾക്ക് ഒരുമിച്ച്. അപ്പൊ അന്ന് ചിന്തിച്ച കാര്യമുണ്ട്, നമ്മളെല്ലാം ഒരുമിച്ച് നിന്ന് ഇവർക്കെതിരെ യുദ്ധം ചെയ്താൽ ഈ കക്ഷി നിലം പരിചയമാകും, ഇസ്രായേൽ പൂർണ്ണമായി പരാജയപ്പെടും. അന്ന് അങ്ങനെ പ്രഖ്യാപിച്ചു എല്ലാവരും ഒരുമിച്ച്. 1948 മുതൽ 1973 വരെ, ഞാൻ ഈ പറയുന്നത് ബി സിയിലെ ഒത്തിരി കണക്കൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്, ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ ഇടയിലൊക്കെ ഈ പ്രായത്തിൽ ജനിച്ച് ജീവിച്ചിരുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, അവരോട് ചോദിച്ചാൽ അറിയും. ആ പ്രഖ്യാപനം ലോകമെല്ലാം വിശ്വസിച്ച പ്രഖ്യാപനമാണ്. പക്ഷേ യുദ്ധം അവസാനിച്ചു, ജയം ഇസ്രായേൽ തന്നെയായിരുന്നു, നഷ്ടം ശത്രുരാജ്യങ്ങൾക്കും. ഈ വിജയം ഇന്നും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വിജയമാണ്, ചിന്തിപ്പിക്കുന്ന ഒരു വിജയമാണ്. എങ്ങനെ ഈ രാജ്യം പിടിച്ചു? ഇത്രയും സാമ്രാജ്യങ്ങൾ ഒരുമിച്ച് നാല് വശത്തുനിന്നും കൂടിയിട്ടടിച്ചിട്ടും ഇവരെങ്ങനെ പിടിച്ചു നിന്നു? ആർക്കും അറിയാത്തൊരു രഹസ്യം ഞാൻ പറയാം. ആർക്കും അറിയാത്ത രഹസ്യമുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കയ്യാണ്. ഹല്ലേലൂയ. അത് ദൈവത്തിൻ്റെ ജ്ഞാനമാണ്, ദൈവത്തിൻ്റെ അറിവാണ്, ദൈവത്തിൻ്റെ സംരക്ഷണമാണ്. ഞാൻ പല യുദ്ധമുറകളെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്, ഇവരുടെ ഇസ്രായേൽ ജനത നയിച്ച, ബുദ്ധിപൂർവം നയിച്ച യുദ്ധമുറകൾ. അത് കേട്ടുള്ള അറിവാണ്, കഥകളാണ്, ആയിരിക്കാം, സത്യമാണോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ പിതാവൊക്കെ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. മരുഭൂമിയിലൂടെയൊക്കെ യുദ്ധവിമാനങ്ങളെ താഴ്ത്തിപ്പറപ്പിച്ച് പൊടി പറത്തിക്കൊണ്ട് ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ ശത്രു സൈന്യത്തെ മുൻനിർത്തിയിട്ട് ആ പൊടിപടലത്തിൻ്റെ മറവിൽ നിന്ന് യുദ്ധം ചെയ്യും. കാരണം അവർ 1000 സൈന്യമായി വരുമ്പോൾ ഇവർക്കതിനെതിരെ നിൽക്കാൻ ഒറ്റ സൈന്യമേ ഉള്ളൂ, ഒറ്റ വിമാനമേ ഉണ്ടായിരിക്കത്തുള്ളൂ, അന്ന് ശക്തിയായി വന്നിട്ടില്ല. അപ്പോൾ ബുദ്ധി കൊണ്ട്, ബുദ്ധി ദൈവം കൊടുത്തു, ജ്ഞാനത്തെ ദൈവം കൊടുത്തു, യുദ്ധം ചെയ്യുവാൻ വിരലുകളെ അഭ്യസിപ്പിച്ചു എന്ന് ദാവീദ് പറഞ്ഞതുപോലെ ജ്ഞാനത്തെ കൊടുത്തു. ഇന്ന് രാത്രിയിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു എനിക്കറിയത്തില്ല, ഈ ഭാഗം ചിന്തിക്കുമ്പോഴൊക്കെ ദൈവം ദൈവസഭയോടും ഈ ദൈവസഭയിലെ ദൈവമക്കളോടുമൊക്കെ ദൈവ ഒരു പ്രവചനമായൊരു ശബ്ദം പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രിയിൽ നമുക്ക് ദൈവം മുമ്പിൽ വച്ചിരിക്കുന്ന ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുവാൻ ഒരു പക്ഷെ നമ്മുടെ കയ്യിൽ ഉള്ളത് വളരെ തുച്ഛമായിരിക്കാം, തുച്ഛമായിരിക്കാം അല്ലേ. പ്രവാചകന്റെ മുമ്പിലേക്ക് കടക്കാർ എൻ്റെ മക്കളെ പിടിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞ് പ്രവാചക ശിഷ്യന്റെ ഭാര്യമാരിൽ ഒരാൾ, സോറി, പ്രവാചക ശിഷ്യന്മാരിലെ ഒരാളായ പ്രവാചക ശിഷ്യന്റെ ഭാര്യ ഓടി വന്ന് പ്രവാചകനോട്, പ്രവാചക എന്നെയും കുഞ്ഞുങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ നീ വീടിനകത്ത് കയറി കഥകടയ്ക്കുകയും നിന്റെ കയ്യിലുള്ള തുച്ഛമായ എണ്ണയെടുത്ത് ഞാനത് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞതുപോലെ, ഐ മീൻ തുച്ഛമായ ഒന്നിനെ എൻ്റെയും നിങ്ങളുടെയും കയ്യിലുണ്ടെങ്കിൽ അതിനെ നീ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് എടുത്തു വച്ചേ. ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, അതിൻ്റെ മേലൊരു വർദ്ധനവ് തരാൻ പോകുകയാണ്,
ഒരു പക്ഷെ നീ പഠിച്ച പഠനമായിരിക്കാം നിന്റെ ഒരു അറിവെന്ന് പറയുന്നത്, നിന്റെ നോളജ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്തുനിന്ന് ദൈവം ഒരു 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 മൾട്ടിപ്ലിക്കേഷൻ തരാൻ പോകുകയാണ്. നീ ഇതുവരെ കരുതിയിരുന്ന ചിന്തകൾക്കകത്തുള്ള ചിന്തിക്കുവാനുള്ള കഴിവിനെ ദൈവം വർദ്ധിപ്പിക്കാൻ പോകുകയാണ്. നീ ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് മേൽ ദൈവം നിനക്കൊരു എക്സ്ട്രാ ജ്ഞാനം തരാൻ പോകുകയാണ്. വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റുമോ? ഇന്ന് രാത്രിയിൽ ഞാൻ ഈ പഠനത്തിന് വേണ്ടി നിൽക്കുമ്പോൾ എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുക, പ്രവചിക്കാൻ പറയുന്നു, പ്രവചിക്കാൻ പറയുന്നു. ചിലരെ നോക്കി പ്രവചിക്കുക, ചിലരെ നോക്കി പ്രവചിക്കുക. നിന്റെ ജ്ഞാനത്തെ യേശുവിൻ്റെ നാമത്തിൽ നിന്ന് രാത്രിക്കാലം അതിൻ്റെ അകത്തൊരു മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടാകട്ടെ. നിന്റെ കഴിവിൻ്റെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഒരു മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ക്ഷയമെടുക്കുന്നു. അമ്മേ, എനിക്കറിയത്തില്ല, ദൈവം തന്നിരിക്കുന്ന ചില താലന്തുകളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിക്കപ്പെടാൻ കഴിയുന്നുണ്ടാകാത്ത സാഹചര്യത്തിലായിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, അതിനെ വർദ്ധിപ്പിച്ച ദൈവം പുറത്തെടുക്കാൻ പോകുകയാണ്. വർദ്ധിപ്പിച്ച ദൈവം പുറത്തെടുക്കാൻ പോകുകയാണ്. വർദ്ധിപ്പിച്ച ദൈവം പുറത്തെടുക്കാൻ പോകുകയാണ്. വർദ്ധിക്കുമ്പോൾ ഒതുക്കി വെക്കാൻ കഴിയത്തില്ല. പുറമറിയും, പുറമറിയും, ലോകമറിയും. വർദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പരിധി വിട്ട് നമുക്ക് അതിനെ പിടിച്ചു വെക്കാൻ കഴിയത്തില്ല. അത് പുറത്തേക്ക് ഒഴുകും. ഓ, ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി എന്നോട് സംസാരിക്കുന്നു. ഹല്ലേലൂയ. എനിക്കിങ്ങനെ പറയും, പോയി കഴിഞ്ഞാൽ എനിക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. സ്തോത്രം. ബി സി 1500 മുതൽ നമ്മുടെ ഇപ്പോൾ ഉള്ള കാലഘട്ടം വരെയുള്ള കാലഘട്ടങ്ങൾ നമ്മൾ ചിന്തിച്ചു. ഇപ്പോൾ ഏകദേശം ഒരുപാട് ആക്രമങ്ങൾ, ഒരുപാട് ശത്രുക്കൾ ഈ ചെറിയ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി പുറപ്പെട്ടു. പക്ഷെ കഴിഞ്ഞില്ല. ഈ ചോദ്യം എന്തുകൊണ്ട് കഴിഞ്ഞില്ല? ചോദ്യത്തിന് വ്യക്തമായ മറുപടിയുണ്ട്. ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രവചനം അത് തെറ്റില്ല. ബൈബിളിൽ എഴുതിപ്പെട്ടിരിക്കുന്ന പ്രവചനം മാറ്റം വരത്തില്ല. അത് സംഭവിച്ചേ മതിയാകത്തുള്ളൂ. കാരണം അത് മനുഷ്യനല്ല പറഞ്ഞത്, ദൈവത്തിൻ്റെ അരുളപ്പാടാണ്. ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ അരുളപ്പാടാണെന്ന് ഞാൻ നിൽക്കുന്നതിൻ്റെ ബേസ് എന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറ്റത്തില്ല. നിങ്ങൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. സ്തോത്രം. ഇസ്രായേലർക്ക് ദേശം തിരികെ ലഭിക്കും. അടുത്ത പ്രവചനം അല്ലെങ്കിൽ അടുത്ത ശബ്ദം അതാണ്. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്ന ശബ്ദം എന്ന് പറയുന്നത്, പ്രവചനം എന്ന് പറയുന്നത്, ഇസ്രായേൽ നശിക്കുകയില്ല എന്നുള്ള ശബ്ദത്തെ പറ്റിയായിരുന്നു. ഇനി അടുത്ത ഇസ്രായേലിനെ പറ്റി പറഞ്ഞിട്ടുള്ള പ്രവചനം എന്ന് പറയുന്നത്, ഇസ്രായേലർക്ക് ദേശം തിരികെ ലഭിക്കും. ഇപ്പം നോക്കണം, ഇസ്രായേലരെ വളഞ്ഞിട്ട് ആക്രമിച്ചു. 1948 അവർക്ക് ദേശം തിരികെ ലഭിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. രാഷ്ട്രമായി വന്നെന്ന് നമ്മൾ പറഞ്ഞു. അതുവരെ അവർ പരദേശികളായി ആശ്രിതരായി പലരുടെയും കീഴിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. അഭയം പ്രാപിക്കുകയായിരുന്നു. അഭയം പ്രാപിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഓടി വന്ന് നമ്മുടെ കേരളത്തിലും വന്നു ഒരു കൂട്ടം. എന്നാൽ ഇന്ന് അവരവിടെ ഇല്ല കേട്ടോ. അവരെല്ലാവരെയും പിക്ക് ചെയ്തു. ഇന്ന് അവരെല്ലാവരും അവിടെ ഉണ്ട്, ഇസ്രായേലിലുണ്ട്. ഇതൊക്കെ കർത്താവിൻ്റെ വരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഞാൻ അവരെ കൂട്ടും. കർത്താവിൻ്റെ വരവിനോടനുബന്ധിച്ച് നടക്കുന്ന ബൈബിളിലെ പ്രവചനമാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്ന് ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും. അതിനു മുമ്പായി നടക്കേണ്ട ചില കാര്യാദികൾ, ചില ആരാധന ശൈലികൾ, ചില യാഗാർപ്പണങ്ങൾ യെരുശലേമിൽ നടക്കുവാനുണ്ട്. അതിനായിട്ട് ലോകത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയവരെ ഞാൻ ആ കാലത്തിൽ കൂട്ടിവരുത്തും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കർത്താവിൻ്റെ വരവിൻ്റെ സമയം ഏകദേശമൊക്കെ അടുത്തുവെന്ന് എനിക്ക് പറയേണ്ടതായിട്ട് വരുന്നു. ഇന്ന് രാത്രിക്കാലം ബൈബിൾ പ്രവചനത്തിൻ്റെ അകത്ത് സത്യങ്ങൾ തെറ്റുകയില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ, കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങപ്പെടാത്ത ഏതെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ ഈ പഠനത്തിൻ്റെ അകത്ത് ഒരു തീരുമാനമെടുക്കണം. കർത്താവേ, അങ്ങയുടെ വരവ് ഇന്നാണെങ്കിൽ, അങ്ങയുടെ വരവ് ഈ വർഷത്തിലാണെങ്കിൽ, അങ്ങയുടെ വരവ് ഞാൻ ജീവിച്ചിരിക്കുന്ന കാലയളവിലാണെങ്കിൽ നമുക്ക് ഒരു വലിയ ഭാഗ്യം ലഭിക്കാൻ പോകുകയാ. കഴിഞ്ഞ തലമുറകൾക്ക് ലഭിക്കാതിരുന്ന വലിയൊരു ഭാഗ്യം ലഭിക്കാൻ പോകുക. എന്താണെന്നറിയാമോ? ശരീരത്തിൽ ഇരിക്കുമ്പോൾ ആമീൻ ജീവനോടെ ശേഷിക്കും നമുക്ക്, കർത്താവിനെ പ്രിയംവച്ചിരിക്കുന്ന വിശുദ്ധന്മാർക്ക്, വിശുദ്ധമതികൾക്ക് രൂപാന്തരപ്പെടുവാനുള്ള ഒരു വലിയ പദവി ഈ ഭൂമിയിൽ നിൽക്കുന്ന ഈ തലമുറയ്ക്കകത്ത് നമുക്ക് ലഭിച്ചാൽ, ഓ, ഞാനിത് പറയുമ്പോൾ എത്ര പേർ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കർത്താവിനെ സ്തുതിക്കുന്നു. ഇതുവരെ ഈ ലോകത്തിലെ മനുഷ്യന്മാർക്ക് സംഭവിച്ചിട്ടില്ലാത്തൊരു ട്രാൻസ്ഫോർമേഷൻ എൻ്റെയും നിങ്ങളുടെയും ബോഡിയിൽ ഈ തലമുറയ്ക്കകത്ത് മരിച്ച് മൺമറയുന്നതിന് മുൻപ് ഈ തലമുറയ്ക്കകത്ത് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുവാൻ കഴിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ കരങ്ങളെ ഉയർത്തി കർത്താവിന് നന്ദി പറഞ്ഞിട്ട് പറഞ്ഞേ, ഈ തലമുറയ്ക്കകത്ത് സംഭവിച്ചാൽ എന്നെ എടുക്കപ്പെടേണ്ട രീതിയിൽ ഒരു ക്രമീകരണം ഇന്ന് രാത്രിയിൽ സംഭവിക്കണമേ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒരു നിമിഷം കണ്ണുകളടച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ വരവിനെ പറ്റി ബൈബിളിലെ പ്രവചന സത്യങ്ങൾ ഞങ്ങളോട് വിളിച്ചു പറയുന്നു. അങ്ങയുടെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഓരോ ദിവസവും അങ്ങയുടെ വരവിന് വേണ്ടി ഞങ്ങളെ തന്നെ ഒരുക്കിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യാശയോടെ നിലനിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മഹത്വം അങ്ങയ്ക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ക്ലാസിൻ്റെ പകുതി ഭാഗങ്ങളെ നമ്മളിപ്പോൾ ഈ സെക്ഷനിൽ മുന്നോട്ട് പോയിട്ടുള്ളൂ.
അടുത്ത ഭാഗത്തേക്ക് നമ്മൾ കയറുക. ഇസ്രായേലർക്ക് ദേശം തിരികെ ലഭിക്കും. എഹസ്കേൽ പ്രവചനം 11-ാം അധ്യായം അതിൻ്റെ 17 മുതലുള്ള വാക്യം ഞാൻ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. എഹസ്കേൽ പ്രവചനം 11:17 ആകയാൽ നീ പറയേണ്ടത്, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്നും ശേഖരിച്ച് നിങ്ങൾ ചിതറിപ്പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർത്ത് ഇസ്രായേൽ ദേശം നിങ്ങൾക്ക് തരും. ആമേൻ. അപ്പം നമ്മൾ ഒരു വശത്ത് മോശ പറഞ്ഞു എന്ന് പറഞ്ഞു, നിങ്ങൾ ദൈവത്തെ മറന്നതിൻ്റെ പേരിൽ നിങ്ങൾ ചിതറിക്കപ്പെടും, ഭൂമിയുടെ അറ്റം വരെയും നിങ്ങൾ ചിതറിക്കപ്പെടും. അത് സംഭവിച്ചു, നടന്നു, നമ്മൾ പഠിച്ചു, ചരിത്രം അതിൻ്റെ രേഖയുണ്ട്. അടുത്ത സംഭവം, മോശയിലൂടെ ദൈവം പിന്നെയും പ്രവചിച്ചു പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ചിതറിക്കപ്പെട്ട് പോയാലും നിങ്ങൾ പൂർണ്ണമായി നശിക്കത്തില്ല, നിങ്ങളുടെ ഒരു ശേഷിപ്പിനെ ഞാൻ ശേഷിപ്പിക്കും തലമുറകൾക്ക് വേണ്ടിയിട്ട്. അതങ്ങനെ നിന്നുവെന്ന് നമ്മൾ കേരളത്തിൻ്റെ അടക്കമുള്ള ചരിത്രത്തെ എടുത്ത് നമ്മൾ പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി, ആ പ്രവചനം സത്യമാണ്, അത് തെറ്റല്ല. അവരെ പൂർണ്ണമായി നശിപ്പിക്കുവാൻ സാമ്രാജ്യങ്ങൾക്കൊന്നും കഴിഞ്ഞില്ല. 1973 നടന്നു. കഴിഞ്ഞ കാലത്തിൽ, കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മാസങ്ങളിൽ ഒരു യുദ്ധം നടന്നു, അതിൻ്റെ അകത്തും അവരെ പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ അവരിന്നും നിലനിൽക്കുന്നു, അവരെ ദൈവം കൂട്ടിവരുത്തുമെന്നുള്ളൊരു പ്രവചനം കൂടി ഇനി അടുത്തതുണ്ട്. അത് എഴുതിയിരിക്കുന്നത് യെഹസ്കേൽ പ്രവചനത്തിൻ്റെ അകത്താണ്. അതാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ട വേദഭാഗം. ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്നും ശേഖരിച്ച് നിങ്ങൾ ചിതറിപ്പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്നും കൂട്ടിച്ചേർത്ത് ഇസ്രായേൽ ദേശം നിങ്ങൾക്ക് തരും. അപ്പം അങ്ങനെ 1948, ഇന്നേക്ക് ഏകദേശം 2600 വർഷങ്ങൾക്ക് മുമ്പാണ് യെഹസ്കേൽ പ്രവാചകന് ഈ അരുളപ്പാട് വിളിച്ചു പറയുന്നത്. അന്ന് ഇസ്രായേലിന് നമുക്കറിയാം സ്വന്തമായ രാജ്യമില്ല, രാജാവില്ല, സാമ്രാജ്യമില്ല. ബാബിലോൺ സാമ്രാജ്യം അവരെ അവരുടെ ജന്മഭൂമിയിൽ നിന്നും പിഴുതെടുത്ത് ഭൂമി അവരെ അവിടുന്ന് ഓടിച്ചു വിട്ട ആ ഭൂമിയിലേക്ക് ഇനി അവർക്ക് തിരികെ കയറുമെന്ന് പറയുവാൻ കഴിയുന്ന രീതിയിൽ യാതൊന്നും ശേഷിപ്പില്ലാതിരിക്കുമ്പോൾ, ഏകദേശം 2670 വർഷങ്ങളായി അന്യരാജ്യങ്ങളിൽ താമസിക്കുന്ന ഇസ്രയേലിയർ ആ രാജ്യങ്ങളിലെ പൗരന്മാരായി തീർന്നിട്ട് 2670 വർഷങ്ങളായി അവർ ഇസ്രയേൽ വിട്ട് മറ്റു പല രാജ്യങ്ങളിലെയും പൗരന്മാരായി മാറിയിട്ട് അവരെങ്ങനെ തങ്ങളുടെ മാതൃരാജ്യങ്ങളിലേക്ക്, പിതാക്കന്മാരുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങി വരും? ഒരു ചോദ്യമാത്. എങ്ങനെ മടങ്ങി വരും? ചിന്തിച്ചേ, കേരളത്തിൽ നിന്നും നമ്മുടെ പൂർവ്വ പിതാക്കന്മാരെ ആട്ടിപ്പായിച്ച് ഓടിച്ചു വിട്ടു, അവരെവിടേക്കോ പോയി. 2600 വർഷങ്ങൾക്ക് ശേഷം അവരെ മടക്കി കൊണ്ടുവരിക എന്ന് പറയുന്നത് സാധ്യമാണോ? പക്ഷെ ഞാൻ പറയും, വേദപുസ്തകത്തിൻ്റെ അകത്ത് പ്രവചനം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് സാധ്യമാണ്, അത് സാധ്യമാണ്, അത് സാധ്യമാണ്. അത് സംഭവിച്ചു കഴിഞ്ഞതിനാൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ആമേൻ. സ്തോത്രം. അപ്പോൾ ഈ ഒരു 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 പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ബൈബിൾ പ്രവചനം നിറവേറുവാനുള്ള സാധ്യതകളൊന്നുമില്ല. എന്നാൽ ഈ ബൈബിൾ പ്രവചനം തെറ്റിയില്ല, അത് നിവർത്തിക്കപ്പെട്ടു, അത് നിവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അതുല്യത, അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്ന, ആ പ്രവചനത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്, ഈ ലോകത്തിലെ ഏതെങ്കിലും പ്രവാചകന്മാർ സാഹചര്യങ്ങളെ കണക്ക് കൂട്ടി നടത്തുന്ന പ്രവചനം പോലെയല്ല. ദൈവം ഒരു പ്രവചനം നടത്തുമ്പോൾ, ദൈവത്തിൻ്റെ ശബ്ദം വരുമ്പോൾ, യഥാർത്ഥ ശബ്ദം വരുമ്പോൾ, സാഹചര്യങ്ങൾ സകലതും എതിരെയാണെങ്കിലും ദൈവത്തിൻ്റെ ശബ്ദം അതിന് ഓപ്പോസിറ്റ് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് അങ്ങനെ തന്നെ സംഭവിക്കുമെന്നാ. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ദൈവശബ്ദമാണ് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പിക്കുന്നുവെങ്കിൽ സാഹചര്യങ്ങളെ നോക്കി ദൈവത്തിനെതിരെ പിറുപിറുക്കരുത്. ദൈവം പ്രവർത്തിക്കുവാൻ ശക്തനാണ്. അത്ഭുതമെന്ന് പറയട്ടെ, 1948 മെയ് 14 ഇസ്രയേലർക്ക് ഇസ്രയേൽ രാജ്യം, അല്ലെങ്കിൽ ഇസ്രയേൽ ദേശം മടക്കി കിട്ടി. പുതിയ ഇസ്രയേൽ രാജ്യം പിറന്നു. ഇന്നേക്ക് 2600 വർഷങ്ങൾക്ക് മുമ്പ് ബൈബിൾ പ്രവാചകൻ പ്രവചിച്ചതുപോലെ തന്നെ അത് സംഭവിച്ചു. നമ്മെ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പ്രവചനം നിറവേറി. കാരണം ബൈബിൾ പ്രവചനം ദൈവത്തിൻ്റെ അരുളപ്പാടായതുകൊണ്ട് ഈ പ്രവചനത്തിന് നിവൃത്തി സംഭവിക്കേണ്ടത് ദൈവത്തിൻ്റെ ഇനീഷ്യേറ്റീവാണ്, ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ആ പ്രവചനം നിറവേറിയതിനെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നമുക്കതിൻ്റെ ചെറിയൊരു സാരാംശത്തിലേക്ക് നമുക്കൊന്ന് കയറി ചെല്ലാം. എനിക്കറിയാം ചരിത്രമാണ്, ഹിസ്റ്ററി പഠിക്കാൻ പണ്ടേ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ കേട്ടിരിക്കാൻ രസമാണ്, കാരണം ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചരിത്രമൊക്കെ പറഞ്ഞ്, യുദ്ധമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളർഫുള്ളായിട്ട് ഇങ്ങനെ പോകും. പക്ഷെ നമ്മളിത് കേൾക്കുമ്പോഴും ചരിത്രം കേൾക്കുമ്പോഴും എന്തെങ്കിലും അറിവ് സമ്പാദിക്കുക എന്നതിനേക്കാൾ ഉപരിയായി നമ്മളോട് ദൈവത്തിൻ്റെ വാക്തത്വങ്ങളെ നമ്മൾ സ്തുതിച്ചുകൊണ്ടിരിക്കാമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ പഠനം ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരും. 1914 ബ്രിട്ടീഷുകാർ തുർക്കികളുടെ കയ്യിൽ നിന്നും ഇസ്രായേൽ ദേശത്തെ പിടിച്ചടക്കിയത്. ജനറൽ അലൻബിയാണ് ഈ ദേശം പിടിച്ചെടുത്തത്. സൂര്യൻ അസ്തമിക്കാത്ത പേരെന്ന്, അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കാതിരുന്ന സാമ്രാജ്യം എന്നൊക്കെ പേരിട്ടിരുന്ന
ആ നുഖത്തിൻ്റെ ബ്രിട്ടീഷ് നുഖത്തിൻ്റെ കീഴിൽ നിന്നും ഇന്ത്യ ഉൾപ്പെടെ സ്വതന്ത്രമാക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്ന കാലഘട്ടമാണ് 1948 എന്ന് പറയുന്നത്. നമ്മളും ആ കാലഘട്ടത്തിൽ ഇതുപോലെ ഈ രാഷ്ട്രത്തിന് ഈ സാമ്രാജ്യത്തിൻ്റെ കീഴിലാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചില യഹൂദ നേതാക്കന്മാർ കണക്ക് കൂട്ടി, ഇസ്രായേൽ ദേശം സ്വതന്ത്രമാക്കണം, അതിനുവേണ്ടി ചില യഹൂദ നേതാക്കന്മാർ കണക്ക് കൂട്ടി, ബെൻഗൂറിയൻ, അതുപോലെ ഗോൾഡ് മേയർ, എലയാസർ ഖലൻ തുടങ്ങിയ ചില യഹൂദ നേതാക്കന്മാർ, അവർ ഒന്നിച്ച് തങ്ങൾക്കൊരു രാജ്യമുണ്ടാകണമെന്നും അതിനെ സഹായിക്കണമെന്നും അമേരിക്കയോട് 1948 മുൻപുള്ള ചില കാലഘട്ടങ്ങളിൽ അമേരിക്കയോട് തുടർമാനമായി അപേക്ഷിച്ചുകൊണ്ടിരുന്നു. അന്നത്തെ അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി മാർഷൽ, അദ്ദേഹം യഹൂദ ജനതയോട് അല്ലെങ്കിൽ യഹൂദ നേതാക്കന്മാർക്ക് ഇപ്രകാരം ഒരു അഡ്വൈസ് കൊടുത്തു, ഒരു ഉപദേശം കൊടുത്തു, ഒരു മുന്നറിയിപ്പ് കൊടുത്തു. ഇങ്ങനെ ആ മുന്നറിയിപ്പ് കൊടുത്തത്, ഒരു രാഷ്ട്രമാകുവാനുള്ള അടിസ്ഥാനമായ കരുത്ത് ഇപ്പോൾ നിങ്ങൾക്കില്ല. നിങ്ങളിപ്പോൾ ഒരു രാഷ്ട്രമായാൽ അറബികളുടെ രാജ്യങ്ങളുടെ വലിയ ഒരു ആക്രമണം നിങ്ങൾക്കെതിരെ ഉണ്ടാകും. ആ ആക്രമണം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് ഇപ്പോൾ സമാധാനപരമായി തുടരുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഈ മറുപടിയാണ് മാർഷൽ ഇസ്രായേലിലെ നേതാക്കന്മാർ തങ്ങൾക്ക് രാജ്യമായി മാറണമെന്ന് അമേരിക്കയോട് സഹായത്തിന് അപേക്ഷിച്ചപ്പോൾ പറഞ്ഞ അഭിപ്രായം. മാർഷലിൻ്റെ അഭിപ്രായം തികച്ചും ന്യായമാണെന്ന് ഇസ്രായേലിലെ ചില ജനതകളും ചിന്തിച്ചു, ചില യഹൂദന്മാർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഡേവിഡ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഡേവിഡ് ബെൻഗുറിയൻ എന്ന് പറയുന്ന ആ വ്യക്തികൾ, അല്ലെങ്കിൽ ഗോൾഡ് മേയർ എന്ന് പറയുന്ന വ്യക്തികൾ അമേരിക്കയുടെ ഈ നിർദ്ദേശത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ബ്രിട്ടൻ പാലസ്തീൻ വിട്ടാൽ ഉടൻ തന്നെ ഇസ്രായേലർക്ക് രാജ്യമുണ്ടാകണമെന്ന് കർക്കശമായി അവർ വാശി പിടിക്കാൻ തുടങ്ങി. അപ്പോൾ ആ കാലഘട്ടത്തിൽ 1948 മെയ് മാസം 14 തന്നെ ബ്രിട്ടീഷുകാർ പാലസ്തീനോട് വിട പറയുവാൻ, നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസം അമേരിക്ക അഫ്ഗാനോട് വിട പറഞ്ഞതുപോലെ ബ്രിട്ടൻ പാലസ്തീനോട് വിട പറഞ്ഞ് പോകുവാൻ തീരുമാനിച്ചു. അന്ന് തന്നെ ഇസ്രായേൽ രാഷ്ട്രമുണ്ടാകണമെന്ന് അവർ തീരുമാനിച്ചു, പിറ്റേ ദിവസം വേണമെന്ന് പറഞ്ഞില്ല. 1948 മെയ് മാസം 14 ഉച്ചയോടുകൂടെ ബ്രിട്ടൻ രാജ്യം പാലസ്തീനിൽ നിന്നും കൈയെടുക്കുന്നു. അന്ന് തന്നെ ഇസ്രായേൽ പറഞ്ഞു, പ്രഖ്യാപിച്ചു, 14 വൈകുന്നേരം 4 കൃത്യം 4 ഇസ്രായേലിലെ ടെൽ അവീവിലെ ഒരു മ്യൂസിയത്തിൽ 200 ആളുകൾ സംഘടിച്ച് ഇസ്രായേലിൻ്റെ പ്രതിനിധികൾ കൂടി വന്ന് അവരിങ്ങനെ ഒരു ലോക ജനതയോട് ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന ഞാൻ അവിടെ ഒരു രേഖയായി ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അതൊന്ന് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിങ്ങനെയാണ് അവർ എഴുതി വച്ചിരിക്കുന്നത്: ഇസ്രായേലിൻ്റെ സ്വദേശത്ത് ഒരു യഹൂദ ജനം ജീവിച്ചിരുന്നു. അവരുടെ ആത്മീയവും മതപരവും ദേശീയവുമായ സ്വഭാവം വളർത്തിയെടുത്ത് ഇവിടെ വെച്ചായിരുന്നു. ഇവിടെ അവർ അവരുടേതായ ഒരു ദേശീയ സംസ്കാരം വളർത്തിയെടുത്തിരുന്നു. ലോകത്തിന് പുസ്തകങ്ങളുടെ പുസ്തകമായ ബൈബിൾ ഇവരാണ് പ്രദാനം ചെയ്തത്. ഇസ്രായേലിൻ്റെ ദേശത്തു നിന്നും നാട് കടത്തപ്പെട്ട ഇവർ വിവിധ രാജ്യങ്ങൾ ചിതറിക്കപ്പെട്ടുവെങ്കിലും നൂറ്റാണ്ടുകളായി ഇവരുടെ സംസ്കാരത്തോടും മതത്തോടും മതഗ്രന്ഥത്തോടും അവർ വിശ്വസ്തത പാലിച്ചു. സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുവാനും ദേശീയ സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കുവാനും ഇവർ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ ദേശത്തോടുള്ള ചരിത്രപരമായ ബന്ധം മൂലം ലോകത്തിൽ ചിതറപ്പെട്ട ഇവർ അവരുടെ പൂർവ്വ പിതാക്കന്മാരുടെ ദേശത്തേക്ക് മടങ്ങി വന്നിരിക്കുന്നു. കൂട്ടം കൂട്ടമായി ഇവർ ഈ അടുത്ത കാലത്ത് ഇവിടേക്ക് വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. മരുഭൂമിയെ അവർ മരുപ്പച്ചയാക്കി മാറ്റുവാൻ പോകുന്നു. അവരുടെ ഭാഷയെ അവർ പുനർജീവിപ്പിക്കാൻ തുടങ്ങുന്നു. പട്ടണങ്ങൾ അവർ പണിയാൻ പോകുന്നു. ഗ്രാമങ്ങൾ അവർ സ്ഥാപിക്കാൻ പോകുന്നു. മറ്റു രാഷ്ട്രങ്ങളെപ്പോലെ ഞങ്ങൾക്കും ഒരു രാഷ്ട്രമായി വസിക്കുവാൻ അർഹതയുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ചരിത്രപരമായും ഞങ്ങൾക്കുള്ള അവകാശത്തിൻ്റെയും ഐക്യരാഷ്ട്ര സംഘടനയുടെ തീരുമാനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പാലസ്തീനിൽ ഒരു യഹൂദ രാഷ്ട്രത്തിൻ്റെ സ്ഥാപനം ഇസ്രായേൽ എന്ന പേരിൽ ഞങ്ങൾ പ്രഖ്യാപിച്ചു കൊള്ളുന്നുവെന്ന് ടെൽ അവീവിയിൽ ഒരു മ്യൂസിയത്തിൽ നിന്നുകൊണ്ട് യഹൂദ നേതാക്കന്മാർ റേഡിയോ മാധ്യമത്തിലൂടെ ഒരുപോലെ വിളിച്ചു പറഞ്ഞു. അന്ന് 1948 മെയ് മാസം 14 വൈകുന്നേരം 4 ബൈബിളിലെ പ്രവചനം നിവൃത്തിയാക്കിക്കൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾ ഈ രാഷ്ട്രത്തിനിടാൻ പോകുന്ന പേര് വേറെ ഒന്നുമല്ല, ഇസ്രായേൽ രാഷ്ട്രം എന്ന പേരിൽ ഞങ്ങൾ ഇതിനെ സ്ഥാപിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ വാക്കുകൾ മാറുവാൻ കഴിയത്തില്ല. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് നിങ്ങൾ ചിതറിക്കപ്പെട്ടാലും എൻ്റെ വാക്തത്വം നിറവേറിയേ പറ്റൂ. ഞാൻ നിങ്ങളെ മടക്കിക്കൊണ്ടുവരും സ്വദേശത്തേക്ക്, നിങ്ങളുടെ പിതൃക്കന്മാരുടെ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ മടക്കിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞ പ്രവചനം 1948 മെയ് മാസം 14 വൈകുന്നേരം 4 ടെൽ അവീവിയിൽ മ്യൂസിയത്തിൽ നിറവേറി.
ആമേൻ. ഇന്ന് രാത്രികാലം ഞാനിത് പറയുന്നത് എന്തിനാണെന്നറിയാമോ? ചരിത്രം പറഞ്ഞ് ഒരു വലിയ ഒരു സംഭവത്തെ ഒന്നും അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾ തെറ്റുകയില്ല. വേദപുസ്തകം കയ്യിലെടുത്തിട്ടുള്ള ദൈവമക്കൾ ലജ്ജിക്കുകയില്ല. അവരുടെ മുഖത്ത് നോക്കിയവർ ഒരിക്കലും മുഖം ആമീൻ മ്ലാനമായി പോകത്തില്ല. നിങ്ങളുടെ മുഖം ശോഭിക്കും, നിങ്ങളുടെ മുഖം ലജ്ജിക്കുകയില്ല, പ്രകാശിതമാകും. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഞാനിത് പറയുമ്പോൾ സന്തോഷമുള്ളവർ നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പ് മുറികൾക്കകത്ത് ഇരുന്നു കൊണ്ട് കർത്താവിനെ കരങ്ങൾ തട്ടി അല്പസമയം ഒന്ന് സ്തുതിച്ചേ. ഇന്ന് രാത്രിയിൽ അവൻ നമുക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ആരാ നമുക്ക് എതിരെ നിൽക്കുന്നത്? അവൻ നമുക്ക് വാതിലെ തുറന്നാൽ ആരാ നമ്മുടെ വാതിലുകൾ അടയ്ക്കുന്നത്? അവൻ നമുക്ക് വേണ്ടി വഴി ഒരുക്കിയാൽ ആരാ വഴിയെ ബ്ലോക്ക് ചെയ്യുന്നത്? ഹല്ലേലൂയ. അങ്ങനെ എഹെസ്കേൽ പ്രവാചകനിലൂടെ നടത്തിയ പ്രസ്താവന അല്ലെങ്കിൽ പ്രവചനം ബെൻഗുറിയൻ തെൽ അവിവിയിൽ നിന്നുകൊണ്ട് അങ്ങ് നിറവേറ്റി പറഞ്ഞു. എഹെസ്കേൽ പ്രവാചകന് ഈ പ്രസ്താവന നടത്തുന്നത് ടെൽ അവിവിയിലെ മ്യൂസിയത്തിൽ നിന്നുകൊണ്ടല്ല കേട്ടോ. എഹെസ്കേൽ പ്രവാചകൻ ഈ പ്രസ്താവന നടത്തുന്നത് എവിടെന്നറിയാമോ? എഹെസ്കേലിന്റെ പുസ്തകം 11:17 പറയുന്നത് നിങ്ങളുടെ രാജ്യത്തിലേക്ക് നിങ്ങൾ മടങ്ങി വരുമെന്ന് പറഞ്ഞ പ്രവചനം പ്രവചിക്കുന്നത് താഴ്വരയിൽ ഉണങ്ങിയ അസ്ഥികൾ, ബന്ധം വേർപെട്ടിരിക്കുന്ന അസ്ഥികളുടെ ദർശനത്തിന്റെ ഇടയിൽ വെച്ച പ്രവാചകൻ പ്രവചിക്കുന്നത്. പ്രവാചകനോട് ദൈവം ചോദിക്കുന്നത്, പ്രവാചക നിനക്ക് പ്രവചിക്കാൻ പറ്റുമോ? ഈ ഉണങ്ങിയ അസ്ഥികൾ ജീവിക്കുമോ? പ്രവാചകൻ പറഞ്ഞ മറുപടി എനിക്കറിയത്തില്ല. നല്ല യഹോവയായ ദൈവം കാറ്റടിപ്പിച്ചു, അവരുടെ മേലെ അതടിച്ചു, അസ്ഥികൾ ബന്ധം വേർപെട്ട് കിടന്ന ഭാഗത്തുനിന്നും കൂടിച്ചേർന്നു. ഇതെന്തിനെ കാണിക്കുന്നു? ഇസ്രായേൽ ജനത വർഷങ്ങളോളമുള്ള പീഡനങ്ങളുടെ ഫലമായി ഇസ്രായേൽ രാജ്യത്തു നിന്നും ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും ബന്ധം വേർപെട്ടതുപോലെ, അസ്ഥികൾ ബന്ധം വേർപെട്ട് കിടക്കുന്നതുപോലെ, ലോകത്തിൻ്റെ പല മുക്കിലേക്കും മൂലകളിലേക്കും അവർ ബന്ധം വേർപെട്ടു പോയി. ഈ ഒരു സംഭവത്തെ പ്രവാചകൻ അസ്ഥിയുടെ താഴ്വരയിൽ നിന്നുകൊണ്ട് കാണുകയാ, ദർശനത്തിലൂടെ കാണുകയാ. പ്രവാചകനോട് ചോദ്യം, ഇനിയും ഇസ്രായേൽ ജനത ഒന്നിക്കുമോ പ്രവാചക? പ്രവാചകന്റെ മറുപടി എനിക്കറിയത്തില്ല. പക്ഷെ ദൈവം പറഞ്ഞു, അവർ ഒന്നിക്കും. അവർ അസ്ഥികളായി മാറിക്കിടക്കുന്ന ദേശത്തു നിന്നും അവരുടെ സ്വദേശത്തേക്ക് അവർ മടങ്ങി വരും. ആ ഒരു കാറ്റ് ഞാൻ വിശ്വസിക്കുന്നത് പരിശുദ്ധാത്മാവ് അടിപ്പിച്ചത് 1948 മെയ് മാസം 14 4 എഹെസ്കേൽ പ്രവാചകൻ അസ്ഥികളെ മേലടിച്ച കാറ്റടിക്കുന്ന പ്രവചനം നിവൃത്തിയായെന്ന് അക്ഷരാർത്ഥത്തിൽ ഞാനങ്ങ് വിശ്വസിക്കുകയാണ്. അതിൻ്റെ ആത്മീയ വശങ്ങൾ മറ്റു പലതും ഉണ്ടെങ്കിലും ഇന്ന് രാത്രിയിൽ ചരിത്രം പഠിക്കുന്ന ഒരു പാഠിതാവിൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ആത്മാവിൻ്റെ സാന്നിധ്യത്തോടെ ഞാൻ ചേർന്ന് പറയട്ടെ, ആ പ്രവചനം നിവൃത്തിയാകുവാൻ വേണ്ടി ആമീൻ ടെൽ അവീവിയിലെ മ്യൂസിയത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ബെൻഗുറിയൻ ഇങ്ങനെ പ്രസ്താവിച്ചു, ഞങ്ങൾ പല ഭാഗത്തുനിന്നും ഒന്നിക്കാൻ പോകുന്നു. ഇനി ആ പ്രവചനം അവിടെ കൊണ്ട് തീർന്നില്ല. ആ പ്രവചനത്തിന്റെ അവസാന ഭാഗത്ത് ദൈവം ഒരു വാക്ക് കൂട്ടിച്ചേർത്തിരുന്നു, ഇവർ എഴുന്നേൽക്കും, അസ്ഥികൾ തമ്മിൽ കൂടിച്ചേരും, മാംസങ്ങൾ പിടിക്കും, അതിനുശേഷം ഇവർ എഴുന്നേറ്റ് നിവർന്നു നിൽക്കും. അതിനുശേഷമോ? ഓർമ്മയുള്ളവർന്ന് പറഞ്ഞാട്ടെ, ഇവർ ഒരു സൈന്യമായി മാറും. അതെ, ഇസ്രായേൽ ഒരു സൈന്യമായി മാറും. എഹെസ്കേൽ പ്രവചനം 37 അതിൻ്റെ 1-10 വരെയുള്ള വാക്യങ്ങൾ ഞാൻ ടെക്നിക്കൽ ടീമിന് കൊടുത്തിട്ടില്ല, പക്ഷേ അവിടെ ഇങ്ങനെ ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്. പ്രവാചകൻ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മുഴക്കം കേട്ടു, ഉടനെ ഒരു ഭൂകമ്പം ഉണ്ടായി, അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു, ഞരമ്പും മാംസവും വന്നു, തൊക്ക് പൊതിഞ്ഞു, ഉണങ്ങിയ അസ്ഥികൾ ഇതാ ഇപ്പോൾ ശവങ്ങളായി കിടക്കുന്നു. ദൈവവചന പ്രകാരം പ്രവാചകൻ വീണ്ടും കൽപ്പിച്ചപ്പോൾ ഈ ശവങ്ങളിൽ ജീവൻ വന്നു. അവർ താഴ്വരയിൽ നിന്ന് ചാണ്ടി എഴുന്നേറ്റ് നിവർന്നു നിന്നു. അവർ വലിയൊരു സൈന്യമായി മാറിയെന്ന് എഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതി രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ പ്രവാചകൻ പ്രവചിച്ച ആ പ്രവചനത്തെ പ്രവാചകന്റെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ കഴിഞ്ഞില്ല. ഈ ഏകദേശം ഒരു 100 മുൻപിലുള്ള നമ്മുടെ പൂർവ്വ പിതാക്കന്മാർക്ക് ഈ പ്രവചനത്തിന്റെ നിവൃത്തിയെ കാണുവാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ നിൽക്കുന്ന ഇന്ന് ഈ ക്ലാസ് കേൾക്കുന്ന പഠനത്തിൻ്റെ അകത്തിരിക്കുന്ന വ്യക്തികളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ വലിയ ദൈവ പദ്ധതിക്കകത്തെ ഒരു കണ്ണിയ. ഹലോ, ഇത് ഞാൻ ഈ പറയുമ്പോൾ എത്ര പേർക്ക് ഇതിൻ്റെ അകത്ത് നിങ്ങൾ നിങ്ങളുടെ പ്രാധാന്യത്തെ തിരിച്ചറിയുന്നു? 100 മുമ്പ് പെന്തിക്കോസ് ദൈവസഭയ്ക്ക് കേരളത്തിൽ അടിസ്ഥാനമിടുമ്പോൾ അന്ന് പ്രസംഗിച്ച അപ്പച്ചന്മാർ മൺമറഞ്ഞു പോയിട്ടുണ്ടാവും ഇപ്പോൾ. പക്ഷെ അവര് ഈ പ്രവചനത്തിന്റെ നിവൃത്തി കണ്ടിട്ടില്ല.
ഓ ഇന്ന് രാത്രിയിൽ ഇന്നത്തെ ഇരിക്കുന്ന പ്രായമുള്ള മാതാപിതാക്കളെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാ. നിങ്ങളുടെ ആയുഷിൻ്റെ അകത്ത് ബൈബിളിൽ രേഖപ്പെടുത്തിയിരുന്ന പ്രവചനം നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ കണ്ടു, നിങ്ങളുടെ ചെവികൾ കൊണ്ട് നിങ്ങൾ തിരിച്ചറിഞ്ഞു, മാധ്യമങ്ങളിലൂടെ നിങ്ങളത് അനുഭവിച്ചറിഞ്ഞു. ഇല്ലേ? ബൈബിൾ പ്രവചനങ്ങൾ നുണക്കഥയാണോ? അത് സത്യമല്ലേ? ബൈബിൾ പ്രവാചകൻ എഴുതി വച്ചിരുന്നു, ഇവർ ഒരു സൈന്യമായി എഴുന്നേറ്റ് നിവർന്നു നിൽക്കും. ആമേൻ. പ്രവാചകനെ താഴ്വരയിലൂടെ നടത്തിക്കൊണ്ടു പോവുകയാ. പ്രവാചകൻ ബാബിലോണിൽ വെച്ചായി ദർശനം കാണുന്നേ. താഴ്വര മുഴുവൻ ഉണങ്ങിയ അസ്ഥികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാ. അതെല്ലാം പ്രവാചകൻ ചുറ്റി നടന്ന് കണ്ടു. പ്രവാചകൻ നോക്കിയപ്പോ പ്രവാചകൻ ഒരു കാര്യം മനസ്സിലായി, അസ്ഥികളെല്ലാം ബന്ധം വിട്ടാ കിടക്കുന്നേ. ദൈവം പ്രവാചകനോട് ചോദിച്ചു, ഇതെല്ലാം ബന്ധപ്പെടുവോ? അത് സംഭവിച്ച കാര്യമാ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അസ്ഥികളെല്ലാം താഴ്വരയിൽ കിടന്നിരുന്നു, അവരെല്ലാം ഒന്നിച്ചു. ഇസ്രായേൽ എപ്പോഴും ദൈവത്തിൻ്റെ വാക്തത്വ നിവൃത്തിയുടെ ഒരു തുറപ്പായിട്ടാണ് ഞാനതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ ഭൂമിയിൽ നടക്കാൻ പോകുന്ന ദൈവിക പദ്ധതികൾക്കകത്തെ, ചരിത്ര സംഭവങ്ങൾക്കകത്തെ ഒരു പ്രധാന കണ്ണിയായിരിക്കും ഇസ്രായേൽ രാഷ്ട്രം. ഇനി നടക്കാൻ പോകുന്ന യുദ്ധങ്ങൾ ആരെ ചൊല്ലി? വേദപുസ്തകം പറയുന്നു, ഇസ്രായേലിനെ ചൊല്ലി. ഇനി ലോകത്തിലൊരു ലോകമഹായുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അത് ഇസ്രായേലിനെ ചൊല്ലിയായിരിക്കും. പലരും പറയുന്നു വെള്ളത്തിന് വേണ്ടിയിട്ടായിരിക്കും, വായുവിന് വേണ്ടിയിട്ടായിരിക്കും. അതൊക്കെ ഒരു വശം നിൽക്കട്ടെ, അതൊക്കെ ഒരു സാഹിത്യ ഭാഷയിൽ അങ്ങനെ നിൽക്കട്ടെ. പക്ഷെ വേദപുസ്തകം പറയുന്നു ഇസ്രായേലിനെ ചൊല്ലി ഒരു യുദ്ധമുണ്ടാകും. അതിൻ്റെ ഈറ്റുനോവുകളുടെ ആരംഭമാണ് ഈ തലമുറയിൽ ഇസ്രായേൽ ഒരു സൈന്യമായി മാറിയത് കണ്ട നാം ഓരോരുത്തരും കഴിഞ്ഞ ഏതാനും ചില മാസങ്ങൾക്ക് മുമ്പ് കണ്ടത്. നിങ്ങളിത് കേൾക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളിത് അറിയുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളിത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന അനുഭവങ്ങൾ നിങ്ങളും അതിൻ്റെ ഒരു ഭാഗവാക്കായി മീഡിയത്തിലൂടെ, മാധ്യമങ്ങളിലൂടെ കണ്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ യെഹെസ്കേൽ കണ്ട ദർശനത്തിൻ്റെ ഒരു ഒരു നിറവേറൽ 1948 മെയ് മാസം 14-ാം തീയതി തുടക്കം കുറിച്ചു. അങ്ങനെ ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങി വന്ന ഇസ്രായേൽ ഒരു വലിയ സൈന്യമായി മാറി. ആ പ്രവചനവും നമ്മുടെ കൺമുൻപിൽ ഇപ്പോൾ നിറവേറിക്കൊണ്ടിരിക്കുന്നു. ഏതാനും ചില പിക്ചറുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇസ്രായേലിൻ്റെ യുദ്ധവിമാനത്തിൻ്റെ മുൻപിലൂടെ കഴിഞ്ഞ ഇസ്രായേലിൻ്റെ പ്രസിഡൻ്റായിരുന്ന ബെഞ്ചമിൻ നെതന്യാഹുവും കമാൻഡറോയും ഒരുമിച്ച് നടന്നു പോകുന്ന ചില പിക്ചറുകളൊക്കെ നമുക്ക് നമ്മുടെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഇന്ന് ഇസ്രായേലിൻ്റെ കയ്യിലിരിക്കുന്ന ആയുധ ശേഖരങ്ങളെപ്പറ്റി ലോകത്തിൻ്റെ ഒരു രാഷ്ട്രങ്ങൾക്കും വലിയ ഐഡിയകളില്ല. ഇസ്രായേലിൻ്റെ കയ്യിലിരിക്കുന്ന യുദ്ധവിമാനങ്ങളുടെ കഴിവുകളെപ്പറ്റി ലോകത്തിരിക്കുന്ന ഒരു നയതന്ത്രജ്ഞന്മാർക്കും വലിയ അറിവുകളില്ല, അല്ലെങ്കിൽ സയൻറ്റിസ്റ്റുകൾക്കും ഇതിൻ്റെ എഞ്ചിനീയർമാർക്കും വലിയ അറിവുകളില്ല. ഇസ്രായേൽ ഇന്നും പുറത്തെടുക്കാത്ത അനേക യുദ്ധവിമാനങ്ങളെ പോലുള്ള ആയുധ ശേഖരങ്ങൾ അവർക്കുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നു. കഴിഞ്ഞ ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് മിസൈൽ വർഷമായി, അല്ലെങ്കിൽ മിസൈൽ മഴയായി ഇസ്രായേലിൻ്റെ 4 ഭാഗത്തു നിന്നും പെയ്തിറങ്ങിയപ്പോൾ ലോകരാഷ്ട്രങ്ങളെ, ലോകരാജ്യങ്ങളെ നെറ്റിച്ചുകൊണ്ട് അവരൊരു കുട നിവർത്തി പിടിച്ചു അവരുടെ രാഷ്ട്രത്തിന് മുകളിലായിട്ട് സകല മിസൈലുകളെയും ചെറുക്കുവാനായിട്ട്. അത് ഒരു വിജയമായി ലോകരാഷ്ട്രങ്ങൾ പുകഴ്ത്തി പാടുന്നു. കാരണം എന്തെന്നറിയാമോ? ഇനി ഇസ്രായേലിൻ്റെ ഈ ഒരു അസമാധാനത്തെ നീക്കുവാൻ എൻ്റെ കർത്താവ് വന്ന് കാല് ചവിട്ടുവാനുള്ള സമയമായി. ഹല്ലേലൂയ. ആമേൻ. ഇതിനെപ്പറ്റിയുള്ള കലഹങ്ങൾ, ഇതിനെപ്പറ്റിയുള്ള യുദ്ധശ്രുതികൾ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, ഞാൻ വരുവാനുള്ള സമയമെടുത്തിരിക്കുന്നുവെന്ന് നമ്മുടെ ഹല്ലേലൂയ ആമേൻ പ്രിയമ്പശിരിക്കുന്ന യേശു കർത്താവ് നമ്മളോട് പറഞ്ഞത് ഓർക്കുന്നവർ ഈ ക്ലാസ്സിൻ്റെ അകത്ത് ഇരിക്കുന്നെങ്കിൽ നിങ്ങളുടെ വലങ്കരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തി പറഞ്ഞ് യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കുമ്പോൾ, അതുവരെ ഇസ്രായേലിലുണ്ടായിരുന്ന യുദ്ധങ്ങളായിരുന്നില്ല, ഒളിച്ചോട്ടങ്ങളായിരുന്നു. കഴിഞ്ഞ 1948 മുൻപ് വരെ ഉണ്ടായിരുന്നത് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തു എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അവർക്ക് യുദ്ധം ചെയ്യാനുള്ള സൈന്യമില്ല, അവരെ തുരത്തിപ്പായ്ക്കുകയായിരുന്നു.
ഞാൻ ഉദ്ദേശിക്കുന്നത് ദാവീദിന്റെ കാലഘട്ടത്തിൽ സൈന്യം ഉണ്ടായിരുന്നില്ലെന്നല്ല കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്നത് ലേറ്റസ്റ്റ് റെക്കോർഡിക്കലി രേഖപ്പെടുത്തിയിട്ടുള്ള യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ചിതറയ്ക്കപ്പെട്ട അനുഭവങ്ങൾ ആ സമയത്ത്. എന്നാൽ ഇസ്രായേലിന് ഇപ്പോൾ ഒരു സൈന്യമുണ്ട്. ഇത് ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഒരു പ്രവചനമാണ്. ഇവരൊരു സൈന്യമായി മാറും. ഇനിയാണ് യുദ്ധങ്ങൾ നടക്കേണ്ടത്. ഈ യുദ്ധത്തിൻ്റെ അവസാനമെന്ന് പറയുന്നത് സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമായിരിക്കും. ഈ സമാധാനം ഉണ്ടാക്കുവാൻ വേണ്ടി ഒരുവൻ എഴുന്നേൽക്കും. അവൻ്റെ പേരാ കള്ളക്രിസ്തു, അന്ത്യക്രിസ്തു. എന്നാൽ അത് നുണയായിരുന്നുവെന്നും അത് അബദ്ധമായിരുന്നുവെന്നും ഒരിക്കൽ ജനങ്ങൾ തിരിച്ചറിയും, ഇസ്രായേലും തിരിച്ചറിയും. അന്ന് എൻ്റെ കർത്താവ് യഥാർത്ഥ രാജാവായി ഈ ഭൂമിയിൽ ഇറങ്ങി വരും. യഥാർത്ഥ രാജാതി രാജാവായി നേരോടെ ന്യായം വിധിക്കുന്നവനായി ഭരണം നടത്തുന്നവനായി ഇറങ്ങി വരും. ഹല്ലേലൂയ. രാത്രിയിൽ അത് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കരങ്ങളെ ഉയർത്തി കർത്താവിനോട് നല്ലൊരു നന്ദി പറഞ്ഞേ. അതിന് ഇനിയും ഒരു യുദ്ധം നടക്കാനുണ്ടെന്ന് വേദപുസ്തകം പറയുന്നു. ആ യുദ്ധത്തെപ്പറ്റി എനിക്ക് ഇന്ന് പറയുവാൻ സമയമില്ല. അടുത്ത ക്ലാസ്സിൽ പറയണമെന്ന് ഞാൻ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്നു. അടുത്ത ക്ലാസ്സിലും പറയാൻ കഴിയത്തില്ല, അതിൻ്റെ അടുത്ത ക്ലാസ്സിലേ പറയാൻ കഴിയത്തുള്ളൂ. റഷ്യൻ യുദ്ധം. ചില രാജ്യങ്ങൾ ഒന്നിക്കുവാനുണ്ട്. ആ രാജ്യങ്ങൾ ഒന്നിച്ച് ഇസ്രായേലിനെതിരെ ഇനിയും ഒരു യുദ്ധത്തിന് വേണ്ടി വരേണ്ടതുണ്ട്. അത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു യുദ്ധമായിരിക്കും. ആ യുദ്ധത്തോടനുബന്ധിച്ച് കർത്താവിൻ്റെ വരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാൻ അല്പം സ്പീഡിൽ പോകട്ടെ, 6 മിനിറ്റുകൾ എൻ്റെ മുമ്പിൽ ശേഷിക്കുന്നുള്ളൂ. ഇസ്രായേൽ സൈന്യമായി മാറും. ഇസ്രായേൽ സൈന്യമായി മാറി. ഇസ്രായേലിനെതിരെ ഈ കാലഘട്ടത്തിൽ സൈന്യമായി മാറിയതിനു ശേഷം 1967 ഈജിപ്ത്, സിറിയ, യോർദാൻ, സൗദി അറേബ്യ, ഇറാഖ്, ഇറാൻ തുടങ്ങിയ അനവധി രാജ്യങ്ങൾ ഈ കൊച്ചു രാജ്യത്തിനെതിരെ അണിനിരന്നുകൊണ്ട് ഒരുപാട് യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെടുവിച്ചു. ഒരുപാട് സൈന്യത്തെ അവരിറക്കി. പക്ഷേ എത്ര ആയിരങ്ങളുടെ സൈന്യത്തെ അവർക്ക് മുന്നേ നിർത്തിയെങ്കിലും ആ നിർത്തിയ സൈന്യങ്ങൾ മുഴുവൻ നശിച്ചെന്നല്ലാതെ ഇസ്രായേലിനെ ഒന്നും പറ്റിയില്ല. 1967 ജൂൺ 5 ആമേൻ, ഇവരെല്ലാം കൂടെ ചേർന്നൊരു യുദ്ധം ആരംഭിച്ചു. ഇസ്രായേലിൻ്റെ വ്യോമസേന ഒരു മിന്നലാക്രമണത്തിലൂടെ യോർദാൻ്റെയും ഈജിപ്തിൻ്റെയും 400 യുദ്ധവിമാനങ്ങളെ തകർത്ത് കളഞ്ഞ് ഇസ്രായേലിൻ്റെ കരസേന ഈജിപ്തിൻ്റെ സൈന്യവുമായി ഏറ്റുമുട്ടി. ഇസ്രായേൽ സൈന്യത്തിൻ്റെ മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നു. അങ്ങനെ അവർ പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെട്ടു. ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഒരു ചെറിയ ശേഷിപ്പിൽ നിന്നുകൊണ്ടും വൻ യുദ്ധം ലോകത്തിൻ്റെ മുമ്പിൽ അവർ കാഴ്ചവെച്ചു. എനിക്ക് പറയാനാണെങ്കിൽ ചരിത്രം ഒത്തിരി പറഞ്ഞു പോകാനുണ്ട്. കേവലം 6 കൊണ്ട് ഒരു വലിയ യുദ്ധം അവസാനിച്ചു. ലോകരാജ്യങ്ങൾ മുഴുവൻ വിചാരിച്ചു ഏകദേശം 6 രാജ്യങ്ങൾ ഒരുമിച്ച് നിന്ന് യുദ്ധം ചെയ്താൽ ഈ രാജ്യം ഇല്ലാതെയാകുമെന്ന്. ഇല്ല, പക്ഷേ 6 രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നപ്പോഴും 6 കൊണ്ട് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ചു. ആമേൻ. കാരണം ഇസ്രായേൽ ഒരു സൈന്യമായി മാറുമെന്ന് മനുഷ്യനല്ല പറഞ്ഞത്, ഇസ്രായേൽ ഒരു സൈന്യമായി മാറുമെന്ന് ദൈവമാണ് പ്രവചന ശബ്ദമായി പ്രവാചകങ്ങളോട് പറയിച്ചതെങ്കിൽ ആ സൈന്യം ഒരു യഥാർത്ഥ സൈന്യമായിരിക്കും. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യയുടെ പല യുദ്ധങ്ങൾക്കകത്തും പല നയതന്ത്രങ്ങളും അല്ലെങ്കിൽ പല രീതിയിലുള്ള സഹായങ്ങളും ഇസ്രായേലിൻ്റെ ഭാഗത്തു ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യക്ക് മാത്രമല്ല, പല രാജ്യങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. ഞാനിത് പറയുമ്പോൾ ചരിത്രം പഠിക്കുന്നവരും ചരിത്രത്തെപ്പറ്റി അറിയാവുന്നവരുമൊക്കെ അല്പമൊക്കെ ഈ കാര്യങ്ങളെപ്പറ്റി കേട്ടിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇസ്രായേൽ ഇന്ന് അവരുടെ സൈന്യം മാത്രമല്ല പല രാജ്യങ്ങളുടെയും സൈന്യത്തിൻ്റെ പിന്നിൽ ഇവരുടെ ഒരു ബുദ്ധിയും ഇവരുടെ ശക്തിയും നിഴലിച്ച് നിൽക്കുന്നില്ലെങ്കിലും രഹസ്യമായെങ്കിലും നിഴലിച്ച് നിൽക്കുന്നു. ആമേൻ. സ്തോത്രം. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു എഹെസ്കേൽ പ്രവാചകനോട് പ്രവചിച്ച പ്രവചനം ഇന്ന് അക്ഷരാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രവചനം ഇസ്രായേലിനെ പറ്റി നടത്തിയിട്ടുണ്ട്. അതെനിക്ക് ഇന്ന് പറയാൻ സമയമില്ല. ഒരു വാക്കിൽ ഞാനത് എൻ്റെ തലക്കെട്ട് പറഞ്ഞ് ക്ലാസ് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അടുത്ത പ്രവചനം ഇതാണ്, സെഖരിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 12:1 1-3 വാക്യങ്ങൾക്കകത്ത് ഇങ്ങനെ ഒരു വാക്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്നാളിൽ ഞാൻ യെരുശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വയ്ക്കും. അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും. ഭൂമിയിലെ സകല ജാതികളും എന്നും വിരോധമായി കൂടി വരും. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകട്ടെ, അതിൻ്റെ പിക്ചറും കൂടെ ഞാൻ ടെക്നിക് ടീമിന് കൊടുത്തിട്ടുള്ളത് കൊണ്ട് വേഗത്തിൽ ആ പിക്ചർ കാണിച്ച് ഞാൻ പോകട്ടെ. യെരുശലേമിനെ ആര് ചുമന്നാലും അവർക്ക് വേദനിക്കേണ്ടി വരും.
അവർക്ക് ചുമക്കാൻ കഴിയാതെ വരും. എരിശിലേം ചുറ്റുമുള്ള ജാതികൾക്ക് ഒരു പരിഭ്രമപാത്രമായി മാറും. നമുക്കറിയാം, എരിശിലേമിനെ കുറിച്ച് ചർച്ച ചെയ്യുവാൻ ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയും ഫലസ്തീൻ പ്രസിഡന്റ് അബ്ബാസും എല്ലാം ചേർന്ന് ചില ചർച്ചകളും ചില സംസാരങ്ങളും ഒക്കെ നടത്തി. നമുക്കറിയാം, അന്ന് ബറാക് ഒബാമ, ഞാൻ അതിൻ്റെ ചരിത്രത്തിലേക്ക് കൂടുതലായിട്ട് പോകുന്നില്ല, അന്ന് ബറാക് ഒബാമ ഒരു ഡിസ്കഷൻ നടത്തി. അതുപോലെ ബിൽ ക്ലിൻ്റനും അറാഫാത്തും അതുപോലെ ഏഹൂദ് എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ അന്നത്തെ നേതാവുമെല്ലാം ചേർന്ന് മറ്റൊരു ചർച്ച നടത്തി. അമേരിക്ക പല പ്രാവശ്യം ഇസ്രായേലിനെ ചുമക്കാൻ ശ്രമിച്ചു. ഇസ്രായേലിനെ ചുമക്കുവാൻ വേണ്ടി അമേരിക്ക പല പ്രാവശ്യം ശ്രമിച്ചു. വേദപുസ്തകത്തിൽ ഒരു വാക്ക് എഴുതിയിരിക്കുന്നു, സക്കരിയ പ്രവാചകനിൽ, യെരുശലേമിനെ ചുമക്കുന്നവർ കഠിനമായി മുറവേൽക്കും. യെരുശലേമിനെ ആരെങ്കിലും ചുമക്കാൻ ശ്രമിച്ചാൽ, അതായത് സഹായിക്കാൻ ശ്രമിച്ചാൽ, അവർ കഠിനമായി മുറിവേൽക്കും. നമുക്കറിയാം, വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ ചില പിക്ചറുകളൊക്കെ നമ്മുടെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ചരിത്രം പഠിക്കുന്നവർ പറയുന്നത്, അന്ന് ഇസ്രായേലിനെ ഏതോ രീതിയിൽ സഹായിച്ചു എന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത് നടത്തപ്പെട്ട നീണ്ടകാലത്തെ ആക്രമണങ്ങളുടെ ഒരു വലിയ വൻകടന്നാക്രമണമായിരുന്നു വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ. ആ ഒരു കാരണവും വേൾഡ് ട്രേഡ് സെൻറ്ററിനെ തകർത്തതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങൾ വിളിച്ചു പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയും ഈ ഒരു പ്രവചനത്തെ, അല്ലെങ്കിൽ ഇസ്രായേലിനെ ചുമക്കുന്നവർ വേദനിക്കേണ്ടി വരുമെന്നുള്ള പ്രവചനത്തിന് നിരവധി ചരിത്രരേഖകൾ നമ്മുടെ ചരിത്രത്തിന് എടുത്തു പറയാനുണ്ട്. ഇന്ന് അതിന് സമയമല്ല. അടുത്ത ക്ലാസ്സിൽ കഴിഞ്ഞാൽ, പറ്റിയ ദൈവം അനുവദിച്ചാൽ, അടുത്ത ക്ലാസ്സിൽ അതിനെപ്പറ്റി ഒരു വാക്കിലൊന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഇസ്രായേലിനെ അന്ന് അമേരിക്ക ചുമക്കാൻ ശ്രമിച്ചു. വേൾഡ്, നിങ്ങൾക്ക് പിക്ചറിൽ കാണാൻ കഴിയുമായിരിക്കും, വേൾഡ് ട്രേഡ് സെൻറ്റർ അന്ന് മരിച്ചവരുടെ എണ്ണം ഏകദേശം, ഞാൻ കഴിഞ്ഞ ദിവസം ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടപ്പോൾ 2600 or 3600 പരം ജനങ്ങൾ ആ ആക്രമണത്തിൻ്റെ അകത്ത് കൊല്ലപ്പെട്ടു. ഇന്ന് ആ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ സ്ഥാനത്ത് ഒരു വലിയ ഒരു കുളമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അവർ മരിച്ചുപോയ വ്യക്തികളുടെ പേരുകളെല്ലാം എഴുതി വെച്ചിരിക്കുന്ന ചുറ്റും അതിലുള്ള വലിയൊരു കുളം, അതിന് ചുറ്റും നിരവധി മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് തൊട്ടടുത്ത് തന്നെ മറ്റൊരു വേൾഡ് ട്രേഡ് സെൻറ്റർ അവർ പണിത് ഉയർത്തിയെങ്കിലും അത് ഇന്നും അവരൊരു സ്മാരകമായി സൂക്ഷിക്കുന്നു. കാരണം വേദപുസ്തകത്തിൽ ഒരു പ്രവചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്, യെരുശലേമിനെ ആർക്കും ചുമക്കാൻ കഴിയാതായി വരും. യെരുശലേം ചുറ്റുമുള്ള ജാതികൾക്കൊരു പരിഭ്രമപാത്രമാകും. യെരുശലേം സകല ജാതികൾക്കും ഒരു ഭാരമുള്ള കല്ലായി മാറും. യെരുശലേമിനെ ആരെല്ലാം ചുമക്കുമോ അവരെല്ലാം കഠിനമായി മുറിവേൽക്കേണ്ടി വരും. യെരുശലേമിന് വിരോധമായി സകല ജാതികളും ഒന്നിച്ച് യുദ്ധത്തിന് വരും. അതാണ് കർത്താവിൻ്റെ വരവുമായി ബന്ധപ്പെടുത്തി ഇസ്രായേലിൻ്റെ പ്രവചനത്തോടുള്ള അവസാനത്തെ പ്രവചനമായി ഈ പഠനത്തിൻ്റെ അകത്ത് നമുക്ക് പഠിക്കുവാനുള്ളത്. ബൈബിൾ പ്രവചനം എന്നുള്ള പഠനത്തിൻ്റെ അകത്തല്ല, ഇസ്രായേലിനോടുള്ള ബൈബിൾ പ്രവചനം എന്നുള്ള വിഷയത്തിൻ്റെ അകത്ത്, ഇസ്രായേലിനെതിരെ സകല ജാതികളും ഒരുമിച്ച് യുദ്ധത്തിന് വരും. ഈ ഒരു യുദ്ധത്തോടു കൂടെ എൻ്റെ കർത്താവിൻ്റെ വരവും ആസന്നമായിരിക്കുന്നു. പ്രത്യാശയുള്ളവർ നിങ്ങളുടെ വലങ്കരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തി സന്തോഷത്തോടെ കർത്താവിന് നന്ദി കൊടുത്തിട്ട് പറഞ്ഞാട്ടെ, യുദ്ധങ്ങളെയും ശുദ്ധശുദ്ധികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും. അപ്പോൾ നിങ്ങൾ ഭയക്കരുത്. ഒരു കാര്യം പ്രത്യാശയുടെ ദൈവമക്കൾ വിളിച്ചു പറയണം, ആമീൻ. ക്ഷാമവും ഭൂകമ്പവും ആമീൻ സ്തോത്രം, വ്യാധികളും എല്ലാം ഉണ്ടാകും. യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും പറ്റി നിങ്ങൾ കേൾക്കുമ്പോൾ മണവാളൻ വരുവാൻ സമയമായി എന്നുള്ള തിരിച്ചറിവോടുകൂടെ അമിനി ദിവസങ്ങളിൽ പ്രത്യാശയുള്ളവരായി, പ്രത്യാശയ്ക്കകത്ത് വളരുന്നവരായി, പ്രിയന്റെ വരവിന് വേണ്ടി കാതോർക്കുന്ന ഒരു മണവാട്ടി എങ്ങനെ കാത്തിരിക്കുന്നുവോ, വിളക്കിൽ എണ്ണയെടുത്ത് കാത്തിരിക്കുന്ന ഒരു മണവാട്ടിയെ പോലെ ദൈവസഭയ്ക്ക് ഒരുങ്ങാം, ദൈവമക്കൾക്ക് ഒരുങ്ങാം. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായ അതിനുവേണ്ടി സഹായിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. രാത്രിയിൽ പ്രാർത്ഥിച്ച് ഈ പഠനം അവസാനിപ്പിക്കുന്നതിന് മുൻപായി ഞാൻ ഒറ്റ വാക്കും കൂടെ പറയട്ടെ. കർത്താവിൻ്റെ വരവെങ്കിൽ നാം എടുക്കപ്പെടാതെ പോയാൽ, ഇന്ന് രാത്രിയിൽ ഞാൻ ഈ പ്രസംഗിച്ചതും ഞാൻ ഈ പറഞ്ഞതുമെല്ലാം കർത്താവിൻ്റെ വരവിൽ ഞാൻ എടുക്കപ്പെടാതെ പോയാൽ അത് എന്നേക്കുമുള്ള എൻ്റെ ഒരു നിത്യ ലക്ഷ്യയ്ക്ക്, അല്ലെങ്കിൽ എൻ്റെ ഒരു നാശത്തിന്, അല്ലെങ്കിൽ എൻ്റെ ഒരു നിർഭാഗ്യത്തിന്, അല്ലെങ്കിൽ എൻ്റെ ഒരു ശിക്ഷയ്ക്ക് കാരണമായി തീരുമെന്നുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളോട് കർത്താവിൻ്റെ വരവിനെ പറ്റി അത്യന്തമായി ഇന്ന് രാത്രി സംസാരിച്ചു, ഒരുപാട് സംസാരിച്ചു. ഇന്ന് രാത്രി ഞാൻ എന്നെ തന്നെ ഈ വചനത്തിൻ്റെ മുമ്പിൽ ഒന്ന് സമർപ്പിക്കുകയാണ്. നമുക്കറിയത്തില്ലല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ഏതെല്ലാം ഭാഗങ്ങളിൽ കർത്താവ് നോക്കുമ്പോൾ കുറവുകളുള്ളവരായി കാണപ്പെടുന്നുവെന്ന്. ഈ
പഠനത്തിനകത്ത് ഒരു നിമിഷം ഞാൻ ദൈവസഭയിലെ ദൈവജനത്തോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഇരിക്കുന്ന ഇരിപ്പിൽ നിന്ന് ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ. നമ്മൾ ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു ക്രമീകരണ മനോഭാവത്തോടു കൂടെ ഇന്ന് രാത്രിക്കാലം നമുക്കൊന്ന് അടുത്തു വരാം. ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറായിട്ടുള്ളവർ എത്ര പേരുണ്ട്? ആ കരങ്ങളെ മാർവോടൊന്ന് ചേർത്ത് പിടിച്ച് പറഞ്ഞേ, അപ്പം കഴിഞ്ഞ അനവധി നാളുകളിൽ ഞാൻ അനവധി സ്ഥലങ്ങളിലൂടെ നടന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടി, ഒരുപാട് കാര്യങ്ങൾ ഇടപെട്ടു. എൻ്റെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെ വന്നിട്ടുള്ള കുറവശങ്ങളെ അങ്ങ് ക്ഷമിക്കണമേ. അങ്ങയുടെ വരവിന് വേണ്ടി അവനെടുക്കപ്പെടുവാൻ തടസ്സമായി നിൽക്കുന്ന എൻ്റെ ജീവിതത്തിലെ ചിന്തകളോ പ്രവൃത്തികളോ ഏതെങ്കിലും കാരണമായിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി കാലം എന്നോട് മനഃപൂർവ്വമായി ക്ഷമിക്കണമേ എന്ന് ഒരു നിമിഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഇന്ന് രാത്രി കാലം ഞങ്ങൾക്ക് തന്ന നല്ല പഠന സമയത്തിനായ ഞങ്ങൾ സ്തുതിക്കുകയാ. യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് ഞങ്ങൾ കേട്ടു. ഇസ്രായേൽ ജനതയോട് അങ്ങ് പ്രവചിച്ചിട്ടുള്ള പ്രവചനങ്ങൾ നിവൃത്തിയായിക്കൊണ്ടിരിക്കുന്നു ഞങ്ങൾ അറിഞ്ഞു. അതിൻ്റെ ഓരോ പ്രവചനങ്ങളും അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഒരു കാര്യം വിളിച്ചറിയുന്നു, തിരിച്ചറിയുന്നു, അങ്ങയുടെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഇന്ന് രാത്രി കാലം ഇസ്രായേൽ ജനതയുടെ ആമീൻ ആമീൻ പ്രവചനത്തെപ്പറ്റി ഞങ്ങൾ പഠിക്കുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് അങ്ങയുടെ വരവിന് ഏറ്റവും അടുത്തത് കൊണ്ട് ഞങ്ങളെ എത്രത്തോളം വിശുദ്ധരാക്കി, വിശുദ്ധമതികളാക്കി അങ്ങയുടെ സന്നദ്ധികൾ നിർത്താമോ. ആമീൻ കറയും ചുളുക്കവും മാലിന്യവും വാട്ടവും ഇല്ലാത്ത ഒരു വിശുദ്ധ ദൈവ സഭയിലേക്ക് മാറുവാൻ നമ്മെ തന്നെ ഒന്ന് വിട്ടുകൊടുത്തേ. അപ്പം ഞങ്ങൾ തന്നെ സമർപ്പിക്കുന്നു കർത്താവേ, ഞങ്ങളെ അങ്ങ് ഒരുക്കണമേ. പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് ബുദ്ധികൾ പറഞ്ഞു തരണമേ. പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തണമേ. പാപത്തെപ്പറ്റി ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. പരിജ്ഞാനമുള്ളവരാക്കി മാറ്റണമേ. അങ്ങയുടെ വരവിനോട് ഏറ്റവും അടുത്തിരിക്കുന്ന തിരിച്ചറിവ് ഓരോ മണിക്കൂറുകളിലും പോരാ, ഓരോ നിമിഷത്തിലും ഞങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രാത്രിയിൽ ഞങ്ങളുടെ എടുക്കപ്പെടലോ ഞങ്ങളുടെ മരണമോ ഞങ്ങൾ അറിയുന്നില്ല, എങ്കിലും അങ്ങയുടെ വരവിന് വേണ്ടി ഞങ്ങളെ ഒരുക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ അങ്ങയുടെ സന്നദ്ധി ഞങ്ങൾ അർപ്പിക്കുന്ന ഈ അപേക്ഷ പുത്രം മുഖാന്തരം കേൾക്കുമാറാകണം ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ബുധനാഴ്ചയും 7:30 മുതൽ ബൈബിൾ പഠനം ഈ സൂം ഓൺലൈനിൽ ഉണ്ടായിരിക്കും. ദൈവമക്കൾ ഓർത്ത് മെസ്സേജ് ലഭിച്ചില്ലെങ്കിലും ഓർമ്മയോടുകൂടെ കയറി വരണമെന്ന് ഓർപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. താങ്ക് യു.